कृष्ण हरे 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 राम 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 हरे कृष्ण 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 हरे राम हरे राम हरे हरे कृष्ण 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 हरे राम हरे हरे. നമ്മുടെ ഉപദേശാമൃതം മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാഗതാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांदा राधा कांद नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनीति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലെ നമ്മൾ ഇന്ന് ഉപദേശാമൃതം മൂന്നാമത്തെ ശ്ലോകത്തിലേക്കാണ് കടന്നത്. ഉപദേശാമൃതത്തിലെ ആദ്യത്തെ ആദ്യം രണ്ട് ശ്ലോകങ്ങള് ഭക്തിക്ക് പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. ആദ്യം നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് പറഞ്ഞു. വാചോവേഗം, വാക്കിനെ നിയന്ത്രിക്കുക. വാചോവേഗം, മനസക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥവേഗം. ഇനി അടുത്ത രണ്ടാമത്തെ ശ്ലോകത്തില് ഭക്തിക്ക് പ്രതികൂലമായിട്ടുള്ള 6 കാര്യങ്ങൾ. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യംശ ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഭക്തിക്ക് സഹായകമായിട്ടുള്ള 6 കാര്യങ്ങളാണ്. ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങൾ. उत्साह निश्चया धैर्या तत्तत् कर्म प्रवर्तनात् संगत्यागात् सतो वृत्ते षड्भिर्भक्ति प्रसिद्ध्यति. उत्साह निश्चया धैर्या तत्तत् कर्म प्रवर्तनात् संगत्यागात् सतो वृत्ते षड्भिर्भक्ति प्रसिद्ध्यति. ആരെങ്കിലും രണ്ടുപേരൊന്ന് ചൊല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. उत्साहा निश्चयात् धैर्यात् तत्तत् कर्म प्रवर्तनात् संगत्यागात् सदो वृत्तो षड्भिर्भक्ति प्रसिद्ध्यति. हरे कृष्ण. हरे कृष्ण. उत्साहात् निश्चयात् धैर्यात् तत्तत् कर्म प्रवर्तनात् संगत्यागात् सदो वृत्ते षड्भिर्भक्ति प्रसिद्ध्यति. हरे कृष्ण. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നോക്കിയാൽ ഉത്സാഹം കൊണ്ട്, നിശ്ചയ വിശ്വാസം, ധൈര്യ എന്ന് പറഞ്ഞാൽ ക്ഷമ, തത്തത് കർമ്മ പ്രവർത്തന ഭക്തിയുത സേവനത്തിന് അനുഗുണമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, സംഗത്യാഗ അഭക്തരുമായിട്ടുള്ള സംസർഗം ഉപേക്ഷിക്കുക, സദാവൃത്തെ പൂർവ്വ ആചാര്യന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുക, ഷഡ്ഭി ഭക്തി പ്രസിദ്ധ്യതി. ഈ 6 കാര്യങ്ങൾ കൊണ്ട് ഭക്തിയുത സേവനം, ഭഗവത് സേവനം പുരോഗമിക്കുന്നു, അല്ലെ ഫലവത്തായി തീരും. അപ്പൊ ഭക്തിയുത സേവനം പ്രാവർത്തികമാക്കുന്നതിന് സഹായിക്കുന്ന 6 തത്വങ്ങൾ: ഉത്സാഹിയായിരിക്കുക, വിശ്വാസത്തോടെ പ്രയത്നിക്കുക, ക്ഷമയോടെ ഇരിക്കുക, ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം,
ഈ സ്ലൈഡിൽ തെറ്റാണ്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം തുടങ്ങിയ എന്നിങ്ങനെയുള്ള നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക. ഭക്തരല്ലാത്ത ജനങ്ങളുമായി സഹവാസം ഉപേക്ഷിക്കുക. പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. വിശുദ്ധമായ ഭക്തിയുത സേവനത്തിന് പൂർണ്ണമായ വിജയം ഉറപ്പു തരുന്ന 6 സംഗതികളാണ് ഇവിടെ പറയുന്നത്. ഈ 6 കാര്യങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് ഭക്തിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. വിശ്വാസം ഓക്കെ, അപ്പോ വിശ്വാസത്തോടെ പ്രയത്നിക്കുക, അതാണ് 2ാമത്. ഈ 6 കാര്യങ്ങൾ വളരെ പ്രധാനമാണ് അല്ലെ. നമ്മളിപ്പോ ഇത്രയും നമ്മളിപ്പം ഭക്തിയിൽ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു, നമ്മളിപ്പോ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മൾ എങ്ങനെയായിരുന്നു, ഈ ഉയർച്ച നമുക്ക് വരാനായിട്ട് കാരണം നമ്മൾ ഈ 6 കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഭക്തിയിൽ ഉയർന്നു വരുന്നത്. ഇവിടെ ഭാവാർത്ഥം നോക്കിയാൽ ഇതിനകത്ത് എല്ലാം ഇല്ല. അപ്പൊ നമുക്ക് ബുക്ക് നോക്കാം. ഭാവാർത്ഥം നോക്കിയാല് ഭക്തിയുത സേവനം എന്താണ്? ഭക്തിയുത സേവനം അതിലൂടെയാണ് പ്രഭുപാദർ ഭാവാർത്ഥം തുടങ്ങുന്നത്. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു വൈകാരിക ഭാവന, സാങ്കല്പിക ആനന്ദമോ ഒന്നുമല്ല. എന്താണ് ശരിക്കും ഭക്തിയുത സേവനം? പ്രായോഗികമായിട്ടുള്ള പ്രവർത്തനമാണ്. ആ പ്രവർത്തനം ഭക്തിയുത സേവനം, ഡിവോഷണൽ സർവീസ് എന്നാണ് ശ്രീല പ്രഭുപാദൻ നമുക്ക് പറഞ്ഞത്. ഡിവോഷൻ അല്ല. ഡിവോഷൻ എന്ന് പറയുന്നത് വെറുതെ മാനസിക, ചിലർ പറയും ഞാൻ ഇങ്ങനെ നാമം ജപിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ രൂപം ഞാൻ കണ്ടു, ഭഗവാൻ എന്നെ വിളിച്ചു, ഭഗവാൻ എന്നെ, അങ്ങനെയൊക്കെ ഓരോന്ന് പറയും. അതൊക്കെ അവരുടെ ഭാവനയിൽ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും അല്ല ഭക്തി അല്ലേ. ഭക്തി എന്ന് പറഞ്ഞാൽ അതൊരു പ്രായോഗിക പ്രവർത്തനമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തിയാണ്. എന്ത് പ്രവർത്തനം? ശാസ്ത്രപ്രകാരം പൂർവാചാര്യന്മാര് പറഞ്ഞു തന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഭക്തിയിൽ. ഭക്തിയുത സേവനത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ചെയ്യുന്ന ആ പ്രവർത്തനം എങ്ങനെയുള്ളതായിരിക്കും? ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഭഗവാനിലേക്ക് എത്താൻ വേണ്ടി, ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ചിട്ടകളും കാര്യങ്ങളുമാണ് നമുക്ക് ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുള്ളത്. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നതാണ് ഭക്തിയുത സേവനം. അല്ലാതെ നമ്മളുടെ ഊഹാപോഹത്തില് എനിക്ക് തോന്നുന്നത് അങ്ങനെ ചെയ്യുന്നതല്ല ഭക്തിയുത സേവനം അല്ലെ. അപ്പൊ ഭക്തിയുത സേവനം ഒരു വൈകാരിക ഭാവനയോ സാങ്കല്പിക ആനന്ദമോ അല്ല, പ്രായോഗികമായിട്ടുള്ള പ്രവർത്തനമാണ്. ഇനി നമ്മള് ഭക്തിരസാമൃത സിന്ധുവിൽ കണ്ടു എന്താണ് ശുദ്ധ ഭക്തി. ശ്ലോകം ഏതാണ്? ശൂന്യം ജ്ഞാനകർമ്മ അനാവൃത അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തം. ഭക്തിരുത്തമ, അതാണ് ഉത്തമ ഭക്തി അല്ലെ. ഉത്തമ ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനോടുള്ള അകളങ്കമായ ഉത്തമ ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന് പ്രീതിയാകുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുത സേവനം. ഇത് വേറെ ഒരു ഉദ്ദേശവും, ബാഹ്യമായ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് ചെയ്യുന്നതല്ല. കാമ്യകർമ്മമോ അമൂർത്തമായ ജ്ഞാനത്തിനോ മറ്റോ സ്വാർത്ഥ ലാഭങ്ങൾക്കോ അവകാശമില്ല. അപ്പൊ ഭക്തി ഒരു തരം പരിശീലനമാണ്. പരിശീലനം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പ്രവർത്തനം അതിലുണ്ടെന്ന് വരുന്നു. ആത്മീയതയുടെ പരിശീലനം ചില കപടയോഗികൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ അലസമായി ഒരിടത്ത് ധ്യാനിക്കാനിരിക്കലല്ല അല്ലെ. മറ്റു പലയിടത്തും ആത്മീയത എന്ന് പറഞ്ഞാൽ ഉടനെ അവര് കണ്ണടച്ച് ഒരിടത്ത് മിണ്ടാതെ ഇങ്ങനെ എന്തോ ആലോചിച്ചിരിക്കും, ധ്യാനിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അതല്ല ഭക്തി എന്ന് പറഞ്ഞാൽ. ഭക്തി ഒരു തരം പരിശീലനം. ആ പരിശീലനം ഇതുപോലെ ധ്യാനിച്ചിരിക്കലല്ല. ഭക്തിയുത സേവനത്തെക്കുറിച്ച് ഒരു അറിവും ലഭിക്കാത്തവർക്ക് ഇത്തരം അലസ ധ്യാന മുറകൾ കൊള്ളാം. അക്കാരണത്താൽ ഇത് ചിലപ്പോൾ മനോവികർഷങ്ങളായ ഭൗതിക പ്രവർത്തനങ്ങളെ അകറ്റി നിർത്തുന്നതിന് ശുപാർശ ചെയ്യാറുണ്ട്. ധ്യാനം എന്ന് പറഞ്ഞാൽ എല്ലാ അബദ്ധ പ്രവർത്തനങ്ങളെയും താൽക്കാലികമായി വേണ്ടെന്ന് വെക്കലാണല്ലോ. എന്നാൽ ഭക്തിയുത സേവനം അതല്ല. അതെന്താണ് ഭക്തിയുത സേവനം? അത് ഭൗതിക പ്രവർത്തനങ്ങളെ അകറ്റി നിർത്തുക മാത്രമല്ല, അർത്ഥവത്തായ ഭഗവത് പ്രേമയുത സേവനങ്ങളിൽ വ്യാപരിക്കുകയും കൂടെയാണ്. മറ്റേത് പ്രക്രിയ ചെയ്താലും ഭഗവത് പ്രേമത്തിലെത്താൻ സാധിക്കില്ല. ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാന്റെ പ്രേമത്തിലെത്താൻ സാധിക്കൂ. മറ്റ് യോഗാസനകൾ, അഷ്ടാംഗ യോഗ, ജ്ഞാനയോഗ,
ഇവയൊക്കെ ചെയ്താൽ മാക്സിമം അവർക്ക് പരമാത്മാ സാക്ഷാത്കാരത്തിൽ എത്താൻ സാധിക്കും. ഭഗവത് സാക്ഷാത്കാരത്തിൽ എത്തണമെങ്കിൽ അത് ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ആ അനന്യമായിട്ടുള്ള ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള ഒന്നിനോടും താല്പര്യവും തോന്നില്ല. കൂടാതെ ഏറ്റവും ഉയർന്ന പരമോന്നതമായിട്ടുള്ള ഭഗവത് പ്രേമത്തില് നമുക്ക് എത്താനും സാധിക്കും. പ്രഹ്ലാദ് മഹാരാജ് പറയുന്ന വാക്കുകൾ ഹിരണ്യകശിപുവിന് പറഞ്ഞു കൊടുത്ത എന്താണ് 9 വിധം ഭക്തിയുത സേവനങ്ങൾ ഏതൊക്കെയാണ്? ആ ശ്ലോകം: ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ശ്രവണം, പരമപുരുഷോത്തമനായ ഭഗവാന്റെ നാമവും ദിവ്യാപദാനങ്ങളും കേൾക്കുക. അടുത്തത് വായിച്ചോളൂ. രണ്ടാമത്തത് ഭഗവാന്റെ അപദാനങ്ങളെ കീർത്തിക്കുക. 3 ഭഗവാനെ സ്മരിക്കുക. 4 ഭഗവാന്റെ പാതാരബിന്ദങ്ങളെ സേവിക്കുക. 5 ഭഗവാനെ അർച്ചിക്കുക, പൂജിക്കുക. 6 ഭഗവാനെ നമസ്കരിക്കുക. 7 ഭഗവാന്റെ ദാസ്യം അനുഷ്ഠിക്കുക. 8 ഭഗവാനുമായി മൈത്രിയിൽ ഏർപ്പെടുക. 9 തന്നെ ഭഗവാന് പൂർണ്ണമായും സമർപ്പിക്കുക. ഇതാണ് ഭക്തിയുത സേവനത്തിൽ, അല്ലെ? ഭക്തി എന്ന് പറയുമ്പോൾ ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ് ഭക്തി. അല്ലാതെ ഒരിടത്ത് മിണ്ടാതിരുന്ന് ധ്യാനിക്കുന്നതോ അല്ലാതെ അല്ലെങ്കിൽ നമ്മളെ ഊഹാഭോഗത്തിലും വൈകാരികമായിട്ട് ചില ഭാവനയില് പല കാര്യങ്ങളും സങ്കല്പങ്ങളും തോന്നും. അതൊന്നും അല്ല ഭക്തി. അത് പ്രായോഗികമായ പ്രവർത്തനമാണ്. ആ ഭക്തിയുത സേവനത്തിൽ നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്താണ്? ഈ പറഞ്ഞ 9 കാര്യങ്ങൾ, 9 വിധം ഭക്തിയുത സേവനങ്ങൾ പറയും. ഇനി അതിൽ ആദ്യം പറയുന്ന ശ്രവണം. അപ്പൊ ഈ ശ്രവണം എന്ന് പറഞ്ഞാൽ അത് ആരിൽ നിന്ന് നമ്മൾ കേൾക്കണം? അത് വളരെ പ്രധാനമാണല്ലേ. നമ്മൾ എവിടെ നിന്നോ എന്തെങ്കിലും കേട്ടാൽ പോരാ. ശ്രവണം അത് ആധികാരിക സ്രോതസ്സിലൂടെ വേണം നമ്മൾ ശ്രവണം ചെയ്യാനായിട്ട്. അപ്പൊ ആരിൽ നിന്നാണ് നമ്മൾ ശ്രവിക്കേണ്ടത്? ആധ്യാത്മിക ഗുരുവിൽ നിന്ന്. ആധ്യാത്മിക ഗുരുവിൽ നിന്ന്, അല്ലെ? അതാണ് അടുത്തതിൽ പറയുന്നത്. ദിവ്യജ്ഞാനം നേടുന്നതിന്റെ ആദ്യത്തെ പടിയാണ് ശ്രവണം. അധികാരികളല്ലാത്തവർ പറയുന്നത് അംഗീകാരം കൊടുക്കരുത്. ഭഗവത്ഗീതയില് 4.34 പറയുന്നു, തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യം മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. വിനീതമായി അദ്ദേഹത്തോട് ആരായുക, അദ്ദേഹത്തെ സേവിക്കുക. ആത്മസാക്ഷാത്കാരം നേടിയ അദ്ദേഹം ദൃഷ്ടാവാകയാൽ, സത്യം ദർശിച്ച വ്യക്തിയാകയാൽ നിനക്ക് അറിവ് പകർന്നു തരുവാൻ കഴിവുള്ളവനാണ്. ഇനി മുണ്ടകോപക ഉപനിഷത്തിൽ പറയുന്നു, തത് വിജ്ഞാനാർത്ഥം സ ഗുരു ഏവാഭിഗച്ഛേത്. ആ ദിവ്യമായ ജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടി സത്യവേദിയായ ഗുരുവിനെ സമീപിക്കണം. അപ്പൊ ഗുരുവിലൂടെയാണ് ശ്രവണം എന്ന് പറഞ്ഞാൽ പലരും, അല്ലെ, ഒരുപാട് മായാവാദികള് മറ്റ് അല്പജ്ഞാനം കൊണ്ട് അവിടെ എവിടെയും കേട്ടുള്ള അറിവില് ചിലര് ഘോരം പ്രസംഗിക്കും. ഇതൊന്നും അല്ല. നമ്മൾ ആ സത്യത്തെ മനസ്സിലാക്കിയ ആ ഗുരുവിനെ സമീപിച്ച് വേണം നമ്മൾ ആ ശ്രവണം ചെയ്യാനായിട്ട്. ദിവ്യമായ നിഗൂഢ ജ്ഞാനം പ്രണിപാതപൂർവം നേടുക എന്ന പദ്ധതി മാനസികമായ വെറും ഭാവനയെ ആധാരമാക്കിയുള്ളതല്ല എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ഇനി മഹാപ്രഭു രൂപഗോസ്വാമിയോട് പറയുന്നതാണ്, ബ്രഹ്മാണ്ഡേ ഭ്രമിത്തേ ഗോന ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദേ പായ ഭക്തി ലതാ ബീജ്. അതൊന്ന് വായിക്കാമോ ആ പാരഗ്രാഫിൽ? ഇതുവരെ പറയാത്തവര്? ഹരേ കൃഷ്ണ. ഇതുവരെ ഒരു ക്ലാസ്സിലും വായിക്കാത്ത ചിലരുണ്ട് നമ്മളെ ക്ലാസ്സിൽ. അങ്ങനെയുള്ളവരൊന്ന് വായിക്കാമോ? ഇതുവരെ ഒരു ക്ലാസ്സിലും? ഉജ്ജ്വല മാതാജി, ശരിക്കും മാതാജിയുടെ സൗണ്ട് ഞാൻ ഇന്നാണ് കേട്ടോ. മാതാജി അൺമ്യൂട്ട് ചെയ്ത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. ബ്രഹ്മസൃഷ്ടിയായ ഈ പ്രപഞ്ചം മുഴുവനും ചുറ്റി നടന്നാൽ ഏതെങ്കിലും ഒരു ഭാഗ്യവാനെ ഭക്തിയുക്ത സേവന ലതയുടെ ബീജം നേടിയവനായി കണ്ടേക്കാം. ഗുരുവിന്റെയും കൃഷ്ണന്റെയും പ്രസാദം കൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്.
ഇങ്ങനെ അങ്ങനെ സംഭവിക്കുന്നത്. ചൈതന്യ ചരിതാമൃതം മധ്യലയിൽ 19:151 ആനന്ദമായ സ്വഭാവത്തോടു കൂടി എപ്പോഴും ആനന്ദം അന്വേഷിക്കുന്ന ജീവികൾക്ക് ഈ ഭൗതിക ലോകം ഒരു കാരാഗ്രഹമാണ്. നിർബന്ധനകളോടു കൂടിയ സൗഖ്യത്തിൻ്റെതായ ഈ ഭൗതിക ലോക കാരാഗ്രഹത്തിൽ നിന്ന് മോചനം ലഭിച്ചാൽ കൊള്ളാമെന്ന് അവർ ശരിക്കും ആശിക്കുന്നുണ്ട്. എന്നാൽ മോചനത്തിനുള്ള മാർഗം അറിയാത്തതിനാൽ അവരുടെ ജീവിതം ഒരു ജീവിവർഗത്തിൽ നിന്നും മറ്റൊരു ജീവിവർഗത്തിലേക്കും ഒരു ലോകത്തിൽ നിന്നും മറ്റൊരു ലോകത്തിലേക്കും സംക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീവജാലങ്ങളെല്ലാം ഇപ്രകാരം ഭൗതിക പ്രപഞ്ചം മുഴുവൻ ചുറ്റിയടിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഭാഗ്യവശാൽ ഒരാൾ യഥാർത്ഥ ഭക്തനുമായി സമ്മേളിക്കുവാനും അദ്ദേഹത്തിൽ നിന്ന് ക്ഷമയോടുകൂടി കാര്യങ്ങൾ കേൾക്കുവാനും ഇടവന്നാൽ പിന്നെ അയാൾ ഭക്തി സേവന മാർഗം പിന്തുടരുകയായി. ആത്മാർത്ഥതയുള്ള ഒരുവന് മാത്രമേ ഈ അവസരം ലഭ്യമാവുകയുള്ളൂ. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ പ്രസ്ഥാനം ഒട്ടനേകം ജനങ്ങൾക്ക് ഇങ്ങനെ ഒരവസരം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യം നിമിത്തം ഒരാൾ ഈ അവസരം ഉപയോഗിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അവന് മുക്തിപദം ഉടനെ തുറന്നു കിട്ടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഈ ഗുരുവിന്റെയും കൃഷ്ണന്റെയും കൃപ കൊണ്ട് മാത്രമാണ് ഒരു ഭാഗ്യമുള്ള ഒരു ജീവാത്മാവിനാണ് ഭക്തിലത ബീജം ലഭിക്കുന്നത്. മനുഷ്യജന്മം കിട്ടുന്നത് തന്നെ എത്ര അപൂർവമായി കിട്ടുന്നതാണ് മനുഷ്യജന്മം. മനുഷ്യജന്മം കിട്ടിയിട്ടും ജീവാത്മാക്കള് ഈ ഭൗതിക ലോകത്ത് ചുറ്റി അടിച്ച് കറങ്ങുകയാണ്. കാരണം അവര് ഈ ജീവിതത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കാതെ സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ഇങ്ങനെ ഓരോ പ്രപഞ്ചങ്ങൾ തോറും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭാഗ്യം കൊണ്ട് ഒരു ജീവാത്മാവിന് യഥാർത്ഥ ഭക്തനുമായിട്ട് ഒരു സമ്മേളനം ഉണ്ടാകും. അതിൽ നിന്ന് ക്ഷമയോടുകൂടി കാര്യങ്ങൾ കേൾക്കുവാൻ ഇടവന്നാൽ ഭക്തി സേവനമാകം പിന്തുടരുന്നതായി. അപ്പൊ അവിടെ തുടങ്ങുകയാണ്. ഭക്തിലത ബീജം അവിടെ എത്തിക്കഴിഞ്ഞു. പിന്നെ അടുത്ത ജന്മം എടുത്താലും ആ ഭക്തി എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് തുടങ്ങാനായിട്ട് സാധിക്കും. ഇനി അടുത്ത പാരഗ്രാഫില് ഉത്സാഹത്തെ കുറിച്ച് പറയുകയാണ്. അടുത്ത പാരഗ്രാഫ്, സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു പോകുന്നതിനുള്ള ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലുന്നതിനുള്ള ഈ സന്ദർഭം ഉത്സാഹപൂർവം എല്ലാവരും സ്വീകരിക്കേണ്ടതാണ്. അപ്പൊ ഉത്സാഹം വളരെ പ്രധാനപ്പെട്ട ഇതാണ് അല്ലെ. അപ്പൊ ഏതൊരു കാര്യം ഉത്സാഹമില്ലാതെ നമുക്ക് വിജയിക്കാൻ കഴിയില്ല. ഒരു ഭൗതികമായിട്ടുള്ള കാര്യം എടുത്താലും, ഇപ്പൊ വിദ്യാഭ്യാസത്തിന്റെ ആയതെങ്കിലും ഒരു ബിസിനസ് കാര്യങ്ങളിലാണെങ്കിലും ഒരു ആർട്ടിസ്റ്റിന്റെ എടുക്കുകയാണെങ്കിലും ഏത് മേഖല എടുത്താലും അവിടെ ഉത്സാഹമുള്ളവർക്കേ വിജയം കൈവരിക്കാൻ സാധിക്കുള്ളൂ. ഉത്സാഹിയായിട്ടുള്ള വ്യക്തിക്കേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഭക്തിയുത സേവനത്തിനും ഉത്സാഹം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഈ ഉത്സാഹം ആർക്ക് വേണ്ടിയായിരിക്കണം? ആർക്ക് വേണ്ടിയാണ് നമ്മൾ ഉത്സാഹത്തോടെ പ്രവർത്തിക്കേണ്ടത്? കൃഷ്ണന് വേണ്ടി. ഭഗവാന് വേണ്ടിയാണ്. കൃഷ്ണാർത്ഥ അഖില ചേഷ്ട, എല്ലാ പ്രവർത്തനങ്ങളും കൃഷ്ണന് വേണ്ടി. ഭക്തിയോഗം പൂർണ്ണതയിൽ എത്തണമെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും അവൻ നടത്തുന്ന ഭക്തി സേവനം ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണമായിരിക്കണം. അവനവന്റെ പ്രവർത്തന പരിധി സങ്കുചിതമാക്കണം എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. കൃഷ്ണൻ സർവത്ര വ്യാപിയായിരിക്കുന്നവനാണ്. ആകയാൽ കൃഷ്ണനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിലില്ല. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ തന്നെ പറയുന്നു. ഇതാണ് മയാതതമിതം സർവം ജഗത് അവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി നചാഹം ദേശവസ്ഥിത. എന്റെ അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. എല്ലാ ഭൂതങ്ങളും എന്നിൽ സ്ഥിതി ചെയ്യുന്നു, എന്നാൽ ഞാൻ അവയിൽ ഒന്നുമില്ല. തന്റെ എല്ലാ കർമ്മങ്ങളും ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശാനുസരണം കൃഷ്ണ സേവനത്തിന് അനുഗുണമാക്കി തീർക്കണം എന്നാണ് പറയുന്നത് അല്ലെ. അത് കൃഷ്ണ സംബന്ധമായിട്ടായിരിക്കണം നമ്മൾ ഉത്സാഹത്തോടെ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഏത് വസ്തുവും ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ അതിനിവിടെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് പ്രഭുപാദരുടെ സമയത്ത് ഡിക്റ്റാഫോൺ ആണ് അല്ലെ. അപ്പൊ ഡിക്റ്റാഫോൺ എന്ന് പറയുന്നത് പ്രഭുപാദർ ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നേരത്ത് അദ്ദേഹത്തിന്റെ ഭക്തൻ ഇങ്ങനെ ഡിക്റ്റാഫോൺ കൊടുക്കുക. ആ ഡിക്റ്റാഫോൺ ആകുമ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞാൽ മതി, അപ്പൊ അത് റെക്കോർഡ് ചെയ്യും.
അത് ആ ഡിക്റ്റാഫോൺ എന്തിനു വേണ്ടി ഉപയോഗിച്ചു? ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചു. ആ ഉദാഹരണമാണ് പ്രഭുപാദർ ഇവിടെ പറയുന്നത്. ഒരു ഡിക്റ്റാഫോൺ ഉപയോഗിച്ചു വരുന്നല്ലോ. സാമാന്യ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന എഴുത്തുകാർക്കും വ്യാപാരികൾക്കും പ്രയോജനപ്പെടുന്നതാണ് ഇത് നിർമ്മിച്ചത്. ഇത് ഉണ്ടാക്കിയപ്പോ അതൊരു ഭക്തനെ ഉപയോഗിക്കാനെന്നും പറഞ്ഞ് ഉണ്ടാക്കിയതല്ലല്ലേ. സാധാരണ ഒരു എഴുത്തുകാരനും വ്യാപാരികൾക്കും ഒക്കെ വേണ്ടി നിർമ്മിച്ചതാണ്, അവർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ്. പക്ഷെ ഒരു ഭക്തൻ അത് കിട്ടിയപ്പോൾ അത് ഭഗവാന് വേണ്ടി ഉപയോഗിച്ചു. അപ്പൊ എന്തായാലും ഈ ഒരു ഡിക്റ്റാഫോൺ എന്ന് പറയുന്നത് ഒരു വ്യക്തി ഉണ്ടാക്കി, ഏതോ ഒരു വ്യക്തി ഉണ്ടാക്കിയതാണ്. പക്ഷെ ആ വ്യക്തിക്ക് ഉണ്ടാക്കാനുള്ള ബുദ്ധി കൊടുത്തത് ആരാണ്? കൂടാതെ ആ ഒരു വസ്തു ഉണ്ടാക്കണമെങ്കിൽ എല്ലാ വസ്തുക്കളും, ഈ ഭൗതിക ലോകത്തുള്ള എല്ലാ വസ്തുക്കളും എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? അതിനകത്തുള്ള മൂലകങ്ങൾ ഏതൊക്കെയാണ്? 5 മൂലകങ്ങൾ. പഞ്ചഭൂതങ്ങൾ അല്ലെ? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ പഞ്ചഭൂതങ്ങളൊക്കെ സൃഷ്ടിച്ചത് ആരാണ്? അപ്പൊ ചുരുക്കി പറഞ്ഞ ഈ ഡിക്റ്റാഫോൺ ആണെങ്കിലും അതിന്റെ കാരണഭൂതനായിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ ആശ്രയിക്കാതെ നമുക്കൊന്നും നിർമ്മിക്കാൻ സാധിക്കില്ല. ആ ബുദ്ധി വൈഭവം, യന്ത്രഭാഗങ്ങളും എല്ലാം കൃഷ്ണനാണ് നൽകിയിരിക്കുന്നത്. കൃഷ്ണന്റെ പ്രസ്താവന അനുസരിച്ച് എല്ലാം എന്റെ ശക്തിയെ, മത്സ്ഥാനി സർവഭൂതാനി, എല്ലാം എന്റെ ശക്തിയെ ആശ്രയിച്ചിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഒരു യഥാർത്ഥ ഭക്തന് അറിയാം ഏത് വസ്തു, ഒരു വസ്തു പോലും ഭഗവാനിൽ നിന്ന് സ്വതന്ത്രമല്ല. എല്ലാം ഭഗവാനുമായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള മൂലകങ്ങളിൽ നിന്നാണ്. എല്ലാത്തിലും ഭഗവാന്റെ ഓരോ കണികളിലും ഭഗവാൻ സ്ഥിതി ചെയ്യും. മത്സ്ഥാനി സർവഭൂത, എല്ലാം എന്റെ ശക്തിയെ ആശ്രയിച്ചിരിക്കുന്നു എന്നും തന്മൂലം എല്ലാം കൃഷ്ണ സേവനത്തിൽ ബന്ധപ്പെട്ടിരിക്കണം എന്നും പറയും. ഇനി അടുത്ത പാരഗ്രാഫ് വളരെ പ്രധാനപ്പെട്ട ഒരു സെന്റൻസ് ആണ്. അതൊന്ന് അണ്ടർലൈൻ ചെയ്തോളൂ. കൃഷ്ണാവബോധത്തോടു കൂടി ബുദ്ധിപൂർവം നടത്തുന്ന പ്രയത്നത്തെ ഉത്സാഹം എന്ന് പറയുന്നു. കൃഷ്ണാവബോധത്തിൽ ബുദ്ധി ഉപയോഗിച്ച് നടത്തുന്ന പ്രയത്നം. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ട് ചെയ്യുന്നതാണ്. ഉത്സാഹം എന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിനും എല്ലാത്തിനും ഉത്സാഹിയായിരിക്കും. പക്ഷെ ആ ഉത്സാഹം ഒരിക്കലും രജോ ഗുണത്തിലുള്ള ഉത്സാഹം ആകാൻ പാടില്ല. നമ്മള് ശുദ്ധ സത്വഗുണത്തിലേക്കാണ് വരേണ്ടത്. അപ്പൊ ആ ആത്മീയ തലത്തിലുള്ള ഉത്സാഹം എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിപൂർവം നടത്തുന്ന, കൃഷ്ണാബോധത്തിൽ ബുദ്ധിപൂർവം നടത്തുന്ന പ്രവർത്തനമാണ് ഉത്സാഹം. അപ്പൊ ഈ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഭൗതിക ബുദ്ധിയല്ല, ഭക്തി സേവനം ചെയ്യാനുള്ള ബുദ്ധിയാണ്. ഭക്തിയിൽ സ്ഥിതി ചെയ്യാൻ, നമ്മൾ ഏത് പ്രവൃത്തിയും ഇത് ഭഗവാന് വേണ്ടി ഞാൻ ഇത് എങ്ങനെ ഉപയോഗിക്കും എന്നുള്ള ആ ബുദ്ധി എവിടെ നിന്ന് ലഭിക്കും നമുക്ക്? കൃഷ്ണാബോധത്തിൽ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കണം എന്ന് പറയും. ആ ബുദ്ധി നമുക്ക് എവിടെ നിന്ന് കിട്ടും? വായനയിൽ കൂടി, ഭാഗവത പാരായണം, പറഞ്ഞില്ലേ? ഭാഗവതം, ഭഗവത്ഗീത. അതാണോ പറഞ്ഞത്? സർവസ്യചാഹമാണോ പറഞ്ഞത്? അത് സർവസ്യചാഹം ഹൃദിസന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനം അപോഹനം ച. അത് നമുക്ക് ഓർമ്മയും മറവിയും തരുന്നതും വേദങ്ങളിൽ ഞാൻ സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. ഇതിപ്പോ നമുക്ക് ഈ ബുദ്ധി കിട്ടുന്നത് ഇപ്പൊ മാതാജി പറഞ്ഞ ഒരു പോയിന്റ് ആണ്. രചിത മാതാജി പറഞ്ഞു, നമ്മൾ ശാസ്ത്രങ്ങൾ വായിക്കുമ്പോൾ ബുദ്ധി ലഭിക്കുന്നു. പിന്നെ ഭഗവാൻ ദദാമി ബുദ്ധിയോഗം തം പറയുന്നില്ലേ മാതാജി? ഭഗവാനെ ഭഗവാനാണ് ബുദ്ധി കൊടുക്കുന്നത്. എപ്പോഴാണ് ഭഗവാൻ ആ ബുദ്ധി തരുന്നത്? നമ്മൾ എന്ത് ചെയ്യുമ്പോഴാണ് ഭഗവാൻ ആ ബുദ്ധി തരിക? നാമം ജപിക്കും. ഭഗവാനെ ഭക്തിയുത, ഇതൊക്കെ ആരാ നമുക്ക് പറഞ്ഞു തന്നത്? ഭക്തിയുത സേവനം ചെയ്യാനും നാമം ജപിക്കാനും ഒക്കെ ആര് പറഞ്ഞു? ആധ്യാത്മിക ആചാര്യം. ആധ്യാത്മിക ആചാര്യം. അതാണ് ഇമ്പോർട്ടന്റ് പോയിന്റ് അല്ലേ? അപ്പൊ നമ്മൾ എന്താണ് ആധികാരിക സ്രോതസ്സിലൂടെ, ആധികാരികമായിട്ടുള്ള ആത്മീയ ഗുരുവിൽ നിന്ന് നമ്മൾ കേൾക്കുക. അത് കേട്ടാണ് നമ്മൾക്ക് ബുദ്ധി ഉണ്ടാകുക. ആ ആത്മീയ ഗുരു പറയുന്നതൊക്കെ എവിടെയുള്ള കാര്യം? ശാസ്ത്രത്തിലുള്ളതായിരിക്കും അല്ലെ? ഗുരു സാധു ശാസ്ത്ര.
അപ്പൊ ഈ ആധികാരിക സ്രോതസ്സിലുള്ള ആത്മീയ ഗുരുവിൽ നിന്ന് കാരണം ആ ആത്മീയ ഗുരുവിന് ആ ബുദ്ധിയുണ്ട്. ആ ബുദ്ധി നമുക്ക് ആ, ആ, ബുദ്ധിയുള്ള ഒരാളിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ബുദ്ധിയുള്ള വ്യക്തി എന്ന് പറയുന്നത് ആത്മീയ ഗുരുവാണ്. അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ് ഈ ബുദ്ധി. ആ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന്റെ സേവനത്തിന് പ്രയോജനപ്പെടുത്താവുന്ന ശരിയായ മാർഗം ഭക്തൻ കണ്ടെത്തുന്നു. നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യമുച്യതേ. നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യമുച്യതേ. ഭക്തിയുത സേവനത്തിന്റെ ഭക്തിയുത സേവനം അലസമട്ടിൽ ഇരുന്നു കൊണ്ടുള്ള ധ്യാനമല്ല, പ്രത്യുത ആത്മീയ ജീവിതത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രായോഗിക പ്രവർത്തനമാണ്. അപ്പൊ ആ പ്രവർത്തനം ചെയ്യാനുള്ള ബുദ്ധി ആരിൽ നിന്ന് കിട്ടുന്നു? ആത്മീയ ഗുരുവിലൂടെ നമുക്ക് കിട്ടുന്നു. അപ്പൊ ആ ഉത്സാഹം എന്ന് പറയുമ്പോഴും ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്നതാണ് ഉത്സാഹം. അതുകൊണ്ടാണ് ആ വാക്ക് ഇത്രയും പ്രധാനം. അപ്പൊ അതിനൊരു ഉദാഹരണം, നമുക്കൊരു സിമ്പിൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണം. ഇപ്പൊ 400 ബുക്കുകളോളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. അങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഭക്തന്മാരെ ഇങ്ങനെ ഓരോ തെരുവിലൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ രാത്രി 11 മണിയൊക്കെ ആവാറായി. അപ്പോഴും ഒരു ഭക്തന് ആ ഉത്സാഹം ഇപ്പോഴും ഉണ്ട്. ഇനിയും ചെയ്യണം, ഇനി ഒരുപാട് പേര് ഈ രാത്രിയിൽ വരുന്നവരുണ്ട്, അവർക്ക് കൊടുക്കാം. അപ്പൊ മറ്റൊരു ഭക്തൻ പറയും, ഇന്നത്തേക്ക് ഇത് മതി, നമുക്ക് ഇന്ന് ഇന്ന് ഇപ്പോഴേ പോയി ഒന്ന് റെസ്റ്റ് എടുത്തില്ലെങ്കിൽ രാവിലെ മോർണിംഗ് പ്രോഗ്രാം നമുക്ക് മിസ്സാവും. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഇത്രയും മതി എന്ന് പറയുന്നു. ഇതിൽ ആരാണ് ബുദ്ധി ഉപയോഗിക്കുന്ന വ്യക്തി? ഇത്രയും മതി എന്ന് പറഞ്ഞ വ്യക്തിയാണോ, അല്ല ഇനിയും എനിക്ക് ചെയ്യണമെന്ന് പറയുന്ന വ്യക്തി? ഇനി എനിക്ക് ചെയ്യണം. രണ്ടാമത് പറഞ്ഞാള്. മതി എന്ന് പറയുന്ന വ്യക്തിയല്ലേ മാതാജി? രണ്ടാമത് മതി എന്ന് പറയുന്ന വ്യക്തിയല്ലേ? മതി എന്ന് പറയുന്ന മതി എന്ന് വ്യക്തിയാണ്. പറയും. മതി എന്ന് പറയുന്ന വ്യക്തിയാണ്. മറ്റേ വ്യക്തി പറയുക. അപ്പൊ ഇതിൽ നോക്കുമ്പോ ഒരാൾക്ക് ഉത്സാഹമുണ്ട്, ഉത്സാഹം കൂടുതലാ, ഇനിയും ചെയ്യാം. രാത്രി 11:30 12 മണി ആവാറായി, അപ്പോഴും ഇനിയും ചെയ്യാന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ ഉത്സാഹമുണ്ട്. പക്ഷെ അവിടെ ആ ബുദ്ധി, കൃഷ്ണാബോധത്തിലുള്ള ബുദ്ധി ഉപയോഗിക്കുന്ന വ്യക്തി രണ്ടാമത്തെ പറഞ്ഞല്ലേ, ആ വ്യക്തി പറഞ്ഞു ഇന്ന് തൽക്കാലത്തേക്ക് ഇത് മതി. കാരണം നമുക്ക് ഈ കൃഷ്ണാബോധത്തിന്റെ ബേസ് എന്ന് പറയുന്നത് നമ്മുടെ രാവിലെ മംഗളാരതി, നാമം ജപിക്കുക, അതൊക്കെയാണ് മെയിൻ അല്ലേ? അതാണ് നമ്മളെ ഇതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ ആ സാധന അഫക്റ്റ് ചെയ്യാതെ ചെയ്യുന്നതാണ് ബുദ്ധിയായിട്ട്. ഒരു ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യാന്ന് പറയാം. അപ്പൊ ആദ്യം പറഞ്ഞ വ്യക്തിക്ക് നല്ല ഉത്സാഹമുണ്ട്, പക്ഷെ ആ ബുദ്ധി ഉപയോഗിക്കാത്തത് കൊണ്ടാണ് അവിടെ വരിക. അതുപോലെ വേറൊരു ശരിക്കും നടന്ന ഒരു പ്രീച്ചർ എല്ലാവരും ഇങ്ങനെ ബുക്ക് എത്തിക്കുകയാണ്. അപ്പൊ ഒരിക്കലും ഒരു പെട്രോൾ പമ്പില് ഒരു ലോറി കയറുന്നു. അപ്പൊ ആ ലോറിയിലുള്ള ഡ്രൈവറിന്റെ അടുത്ത് ബുക്ക് വാങ്ങിക്കാനായിട്ട് പ്രീച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഡ്രൈവർ വേണ്ട എന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് വ്യക്തിയെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ, കാരണം ആ മേഴ്സി ഞാൻ കൊടുക്കുകയാണ്, ആ ഉത്സാഹത്തോടെ ആ വ്യക്തിയുടെ വണ്ടിയിൽ ആ ലോറിക്കകത്ത് കയറി ഇരുന്ന് കൊടുക്കുകയാണ്. അവസാനം ഡ്രൈവർ എന്ത് ചെയ്തു? ലോറി ഓടിച്ച് അങ്ങ് പോയി. ലോറി ഓടിച്ച് 50 കിലോമീറ്റർ കഴിഞ്ഞു. അവസാനം കാല് പിടിച്ച് എനിക്ക് ഇവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പൊ ആ വ്യക്തി ഉത്സാഹത്തോടെ ഒരു വ്യക്തിയിലേക്ക് കാരുണ്യം കൊടുക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ ബുദ്ധി ഉപയോഗിക്കാത്തത് കൊണ്ട് എന്ത് സംഭവിച്ചു? 50 കിലോമീറ്റർ കഴിഞ്ഞ് അവിടെ ഇറങ്ങിയിട്ട് വീണ്ടും തിരിച്ച് വരണ്ടേ? എത്ര സമയം നഷ്ടപ്പെട്ടു. ആ സമയത്ത് വേറൊരു വ്യക്തിയെ പ്രീച്ച് ചെയ്തായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് പ്രയോജനപ്പെട്ടേനെ. അപ്പൊ ആ ഉത്സാഹം മാത്രം പോരാ, നമ്മൾ ആ ബുദ്ധി ഉപയോഗിച്ച് നടത്തുന്ന ആ പ്രയത്നം, അതാണ് ഉത്സാഹം. അപ്പൊ ആ ബുദ്ധി ആരിൽ നിന്ന് കിട്ടും? ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിക്കുക. നമ്മള് ശ്രവണത്തിലൂടെ, പിന്നെ ശാസ്ത്രങ്ങൾ വായിക്കുന്നതിലൂടെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് എന്താണ്, നമുക്ക് ഏതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, കൂടാതെ ഓരോ വസ്തുവും എങ്ങനെ എനിക്ക് കൃഷ്ണാബോധത്തിൽ ഉപയോഗിക്കാം. നിർബന്ധേ കൃഷ്ണ സംബന്ധേ. ആ യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനോട് നമുക്ക് അറ്റാച്ച്മെന്റ് ഇല്ല, പക്ഷെ ആ ഓരോ വസ്തുവും ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കി അത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് യുക്തവൈരാഗ്യം. അതാണ് നമ്മൾ പറയുന്ന ഉത്സാഹം. ഇനി അടുത്തത് അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് ധൈര്യ എന്ന് പറഞ്ഞാൽ എന്താ? സഹ നിശ്ചയ ധൈര്യ. ധൈര്യ എന്ന വാക്കിന്റെ അർത്ഥം ക്ഷമയാണ് അടുത്തത്.
പ്രവർത്തനങ്ങളെല്ലാം ക്ഷമയോടുകൂടി ചെയ്യേണ്ടതാണ്. അല്ലെ, ഭക്തിയുത സേവനത്തിന്റെ പ്രവർത്തനം ഒരിക്കലും കൃഷ്ണാവബോധത്തിൽ ആരും അക്ഷമ കാണിക്കരുത്. ക്ഷമ വളരെ പ്രധാനമാണ്. അതിന് ഉത്തമ ഉദാഹരണമായിട്ട് പ്രഭുപാദർ അദ്ദേഹത്തെ തന്നെ ഉദാഹരണം പറഞ്ഞു. കാരണം കൃഷ്ണാബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചേർന്നുണ്ടാക്കിയതാണോ? പ്രഭുപാദർ ഒരാൾ ഒറ്റയ്ക്ക് തുടങ്ങിയതാണിത്. ഒരുപാട് അദ്ദേഹം തന്റെ ഗുരുവിന്റെ നിർദ്ദേശം കഴിഞ്ഞ് 40 കൊല്ലത്തോളം താനിത് എങ്ങനെ ചെയ്യും, ഇന്ത്യയിൽ അത് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. അവിടെ എല്ലാം പരാജയപ്പെട്ടു. പിന്നീട് അദ്ദേഹം അമേരിക്കയിൽ പോകാൻ തീരുമാനിച്ചപ്പോഴും ആരും അദ്ദേഹത്തെ എൻകറേജ് ചെയ്തില്ല. എല്ലാവരും അദ്ദേഹത്തിന് പോകണ്ട, ഒരു കാര്യവും ഇല്ല, അത്രയും തണുപ്പത്ത് പോയി അദ്ദേഹം ജീവിച്ചിരിക്കുമെന്ന് തന്നെ സംശയമായിരുന്നു എല്ലാം. അത്രയും നിരുത്സാഹപ്പെടുത്തിയാണ്. എന്നിട്ടും ദൃഢനിശ്ചയത്തോടെ അദ്ദേഹം പോകുന്ന വഴിയിൽ നമുക്കറിയാം 2 ഹാർട്ട് അറ്റാക്ക് വന്നു. സാധാരണ നമുക്കും എല്ലാം ഹാർട്ട് അറ്റാക്ക് വന്നാൽ നമ്മൾ അമേരിക്ക ഇറങ്ങിയ ഉടനെ നേരെ എങ്ങോട്ടായിരിക്കും പോവുക? ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ട് എനിക്ക് മരുന്നൊക്കെ വാങ്ങിച്ചുള്ള ഇതാണ്. പക്ഷെ അദ്ദേഹം അതിനൊന്നും പോയില്ല. അദ്ദേഹത്തിന് ഒരേ ഒരു ലക്ഷ്യം, എങ്ങനെ ഞാൻ ഇവിടെ കൃഷ്ണാബോധത്തില് പ്രചരിപ്പിക്കും എന്നുള്ള ഉദ്ദേശം. എന്നിട്ടും അവിടെ ചെന്നിട്ടും അനുകൂല സാഹചര്യം ആയിരുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. ആരംഭത്തിൽ അനുകൂല പ്രതികരണം ഉണ്ടായില്ല. എന്നാൽ ഞങ്ങൾ വളരെ ക്ഷമയോടുകൂടി ഭക്തിയുത സേവനം തുടർന്ന് ചെയ്തത് കൊണ്ടേയിരുന്നു. ക്രമത്തിൽ ജനങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിൽ മഹത്വം അറിയുവാൻ തുടങ്ങി. ആ ക്ഷമയോടെ ഇപ്പോഴുള്ള ആൾക്കാരാണെങ്കിൽ ഒട്ടും ക്ഷമയില്ലാത്തവരാണല്ലേ. കാരണം എല്ലാവർക്കും ആ ഇൻസ്റ്റന്റ് ആയിട്ട് കാര്യങ്ങൾ കിട്ടി അവർക്ക് ഒരു ക്ഷമ എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഈ വരുന്ന ജനറേഷൻ കുട്ടികൾക്കും ആൾക്കാർക്കും ഒക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ക്ഷമ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോ ചെയ്തത് നടന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അവർ ചെയ്യില്ല, അപ്പോഴേ ഇട്ടിട്ട് പോകും. പക്ഷെ ക്ഷമയോടെ ഇരുന്നാലേ നമുക്ക് കൃഷ്ണാബോധത്തിൽ ഉയരാൻ സാധിക്കുന്നു. ഇപ്പോൾ അവർ അതീവ താല്പര്യത്തോടെ പങ്കെടുക്കുന്നു. ഭക്തി സേവന അനുഷ്ഠാനത്തിൽ അക്ഷമയ്ക്ക് സ്ഥാനമില്ല. ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗുരുവിലും കൃഷ്ണനിലും സമർപ്പണ ബുദ്ധിയോടുകൂടി അവ ചെയ്തു തീർക്കണം. കൃഷ്ണാബോധ പ്രവർത്തനങ്ങൾ വിജയകരമായി നിർവഹിക്കുന്നതിന് ക്ഷമയും ആത്മവിശ്വാസവും വേണം. ഇനി ഈ ക്ഷമയ്ക്ക് ആത്മവിശ്വാസത്തിന് വിശ്വാസം എന്ന് പറയുന്ന ഏതാണ്? ഉത്സാഹ, രണ്ടാമത്തത് നിശ്ചയ വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുന്നതാണ് നിശ്ചയ. അപ്പൊ ആ വിശ്വാസം, ഇതിന് ഉദാഹരണം പറയുന്നത് ഒരു നവവധു വിവാഹം കഴിഞ്ഞ ഉടനെ കുട്ടി ഉണ്ടാകുമോ? വിവാഹം കഴിഞ്ഞ ഉടനെ കിട്ടില്ലല്ലേ. പക്ഷെ കുട്ടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഉടൻ തന്നെ അത് ലഭിക്കില്ല. വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്ന് അവർക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അതോടൊപ്പം എന്ത് ചെയ്യണം? സന്തതി ഗർഭത്തിൽ വളരുമെന്നും യഥാസമയം ജനിക്കുമെന്നും വിശ്വസിച്ചുകൊണ്ട് തൻ്റെ ഭർത്താവിന് സമർപ്പണം ചെയ്യണം. ആത്മസമർപ്പണം. ഭർത്താവിൽ ഭാര്യ സമർപ്പണം ചെയ്യുമ്പോഴാണ് ഭാര്യയ്ക്ക് കുട്ടി ഉദരത്തിൽ വരുന്നു. അത് കഴിഞ്ഞ് കുട്ടി പുറത്തു വരാനോ വീണ്ടും ക്ഷമയോടെ കാത്തിരിക്കണം. അപ്പൊ ആ ക്ഷമയും വേണം, കൂടാതെ വിശ്വാസവും വേണം. അത് തന്നെയാണ് ഭക്തിയുത സേവനത്തിലും ആത്മസമർപ്പണം എന്നത് പരിപൂർണ വിശ്വാസം എന്നാണ്. അപ്പൊ ആ വിശ്വാസം എങ്ങനെയാണ്? നമ്മുടെ വിശ്വാസം എന്തിലാണ് വിശ്വസിക്കേണ്ടത്? അവശ്യ രക്ഷിബേ കൃഷ്ണ, അതാണ് നമ്മുടെ വിശ്വാസം അല്ലെ. തീർച്ചയായിട്ടും ഭഗവാൻ എന്നെ സംരക്ഷിക്കും, കൃഷ്ണൻ തന്നെ നിശ്ചയമായും രക്ഷിക്കുമെന്നും ഭക്തിയുത സേവനം നിർവിഘ്നം വിജയപ്രദമായി നടത്തുന്നതിന് വേണ്ട സഹായം തനിക്ക് നൽകുമെന്നും ഭക്തൻ വിചാരിക്കുന്നു. ഇതാണ് വിശ്വാസം. അതൊന്നും അണ്ടർലൈൻ ചെയ്തോളൂ. എന്താണ് വിശ്വാസം എന്ന് ചോദിച്ചാൽ അവശ്യ രക്ഷിബേ കൃഷ്ണ, കൃഷ്ണൻ നിശ്ചയമായും തന്നെ രക്ഷിക്കും. ഭക്തിയുത സേവനത്തില് നിർവിഘ്നം വിജയപ്രദമായി നടത്തുന്നതിന് വേണ്ട സഹായം ഭഗവാൻ നൽകും. കുറെ പേര് ഭക്തി ചെയ്ത് തുടക്കത്തിൽ നല്ല ഉത്സാഹം കാണും, കുറെ കഴിയുമ്പോൾ അവരുടെ ഉത്സാഹം നിന്നുപോയി ഭക്തി ഇട്ടിട്ട് വരെ പോകുന്നുണ്ട്. അത് അവർക്ക് ക്ഷമയില്ല, അവർക്ക് ആ വിശ്വാസവും ഇല്ല. അപ്പൊ ക്ഷമയും വേണം, വിശ്വാസവും വേണം. എന്താണ് വിശ്വാസം? ഭഗവാൻ തീർച്ചയായിട്ടും എനിക്ക് ലക്ഷ്യത്തിലെത്താൻ ഭഗവാൻ സഹായിക്കും. ഒരുപാട് തടസ്സങ്ങൾ ഇടയ്ക്ക് ഉണ്ടായാലും ഭഗവാൻ അറിയാം നമ്മളെക്കാൾ കൂടുതൽ നമ്മളെ അവിടെ എത്തിക്കാൻ ഭഗവാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ തടസ്സങ്ങളും മാറ്റി എനിക്ക് നിർവിഘ്നം വിജയപ്രദമായി
ഭഗവാനിലെത്താനുള്ള സഹായം ഭഗവാൻ എന്നെ സഹായിക്കും. ഒരിക്കലും കൃഷ്ണൻ നമ്മളെ കൈവെടിയില്ല, അല്ലേ? തീർച്ചയായിട്ടും ഭഗവാൻ രക്ഷിക്കും. അതാണ് ആത്മവിശ്വാസം. അപ്പൊ നമ്മള് ഉത്സാഹ പറഞ്ഞു, നിശ്ചയാത് പറഞ്ഞു, ധൈര്യാത് പറഞ്ഞു. ഇനി അടുത്ത പാരഗ്രാഫ് 37ാമത്തെ പേജിലെ അടുത്ത പാരഗ്രാഫ് അതെന്താണ്? തത്തത് കർമ്മ പ്രവർത്തന. അപ്പോ തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ പറഞ്ഞത് വെച്ച് നമുക്ക് ഉത്സാഹമുണ്ട്, വിശ്വാസമുണ്ട്, ക്ഷമയുണ്ട്. അപ്പൊ ക്ഷമയും വിശ്വാസത്തോടു കൂടി വെറുതെ ഇരിക്കുകയാണോ വേണ്ടത്? അല്ല. അതുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരും ആലസ്യം വെച്ച് പുലർത്തരുത്. തത്തത് കർമ്മ പ്രവർത്തന, വിഹിത കർമ്മ പ്രവർത്തനങ്ങളിൽ ഉത്സാഹിയായി തന്നെ ഇരിക്കണം. വിഹിത കർമ്മ അനുഷ്ഠാനത്തിൽ വീഴ്ച വരുത്തിയാൽ അത് ഭക്തി സേവനത്തെ നശിപ്പിക്കും. ഈ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ 4 പ്രധാന നിയന്ത്രണങ്ങൾ പാലിക്കണം. ഏതൊക്കെയാണ് 4 നിയന്ത്രണങ്ങൾ? അവിഹിതമായ ലൈംഗികം, മാംസഭക്ഷണം, ചൂതാട്ടം, മദ്യസേവനം. ഈ പറഞ്ഞവ പാടേ ഉപേക്ഷിക്കണം. ഭക്തൻ ഈ നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിൽ പ്രത്യേകം ഉത്സാഹിയായിരിക്കണം. ഇവയിൽ ഏതെങ്കിലും ഒന്ന് അനുസരിക്കാതിരുന്നാൽ മതി, അവന്റെ പുരോഗതിയെ അത് ബാധിക്കും. അതുകൊണ്ടാണ് തത്തത് കർമ്മ പ്രവർത്തന ദ്വൈതി ഭക്തിക്ക് നിർദ്ദേശിച്ചുള്ള നിയമ കർശനമായി അനുസരിക്കണമെന്ന് ശ്രീല രൂപ ഗോസ്വാമി ഉപദേശിക്കുന്നത്. അപ്പൊ ഇവിടെ 4 യമ ഉണ്ട്, ഒരു നിയമവും ഉണ്ട്. 4 യമ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങളാണ് യമ. നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ എന്താണ് 4 യമ? 4 യമ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ മാംസാഹാരം, ചൂതാട്ടം, ലഹരി, അവിഹിത ബന്ധം. ഇതാണ് 4 യമ. ഇനി നിയമ എന്ന് പറയുന്ന ആ ഒരു കാര്യം ഏതാണ്? നമ്മൾ എന്ത് ചെയ്യാനാ പറഞ്ഞേ? നിയമ നാമം ജപിക്കുക. നാമം ജപിക്കുക. 16 മാല മിനിമം നാമം ജപിക്കുക, അല്ലെ? അതാണ് നിയമം. അപ്പൊ ജപമാലയിൽ അത് മാലയിൽ തന്നെ ജപമാലയിൽ ദിവസേന 16 വട്ടം ജപിക്കുക എന്നതാണ് ആ നിയമങ്ങളിൽ ഒന്ന്. ഈ യമനിയമങ്ങൾ ശ്രദ്ധയോടെ ഉത്സാഹത്തോടും കൂടി ഭക്തൻ അനുസരിക്കണം. ഇതിനെയാണ് തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറയുന്നത്. ഇവ ഭക്തിയുദ്ധ സേവനത്തിൽ ഉൾപ്പെടുന്ന വിവിധ പ്രവർത്തനങ്ങളുമാണ്. ഇപ്പൊ തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഏതാണ്? 4 യമവും ഒരു നിയമവും നമ്മൾ മെയിൻ ആയിട്ട് പാലിക്കേണ്ടതാണ്. 4 യമം, പിന്നെ നിയമം എന്ന് പറയുന്നത് 16 മാലയിൽ ജപിക്കുക. യമ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത 4 കാര്യങ്ങൾ. അപ്പൊ ആ നിയന്ത്രണങ്ങൾ കൂടാതെ നമ്മൾ ഭക്തിയുദ്ധ സേവനത്തിൽ ഉൾപ്പെടുന്ന പ്രവർത്തനം, അതായത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇതും ഈ തത്തത് കർമ്മ പ്രവർത്തന അതിൽ വരുന്നതാണ്. 4 യമനിയമങ്ങൾ കൂടാതെ നമ്മൾ ഭക്തിയുദ്ധ സേവനത്തിൽ ഉൾപ്പെടുന്ന വിവിധ പ്രവർത്തനങ്ങൾ, ശ്രവണം, കീർത്തനം മുതലായവയെ നമ്മൾ ചെയ്യുന്ന അതാണ് പ്രവർത്തന. ഇത് എപ്പോഴാണ് ചെയ്യേണ്ടത്? ഇത് ഡെയിലി. തത്തത് എന്ന് പറയുമ്പോൾ എന്നും എപ്പോഴും നമ്മൾ ചെയ്യേണ്ടതാണ്. ഈ 4 യമനിയമങ്ങളിൽ ഒരു മുടക്കവും ഒരിക്കലും നമുക്ക് സംഭവിക്കും. അത് എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ദിവസത്തിൽ ചെയ്യേണ്ടതല്ല, ഒരു സ്പെഷ്യൽ ഡേയിൽ ചെയ്യേണ്ടതല്ല. അതുകൊണ്ടാണ് തത്തത് കർമ്മ പ്രവർത്തന, അത് എന്നും നമ്മൾ ചെയ്യേണ്ടതാണ് ഈ പ്രവർത്തികൾ. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ ശ്രവണം ചെയ്യണം, എല്ലാ ദിവസവും കീർത്തനം, ഭഗവാനെ സ്മരിക്കുക, കൂടാ ഈ യമനിയമങ്ങൾ പാലിക്കുക, അല്ലെ? അപ്പൊ അതാണ് ഡെയിലി ചെയ്യേണ്ട തത്തത് കർമ്മ പ്രവർത്തനം. അപ്പൊ ഇത് ചെയ്യാൻ വേണ്ടിയാണ് പ്രഭുപാദ നമുക്ക് മോർണിംഗ് പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളെ മംഗളാരതി, ഭഗവാനെ അർച്ചനം ചെയ്യുന്നത്, പിന്നെ നാമം ജപിക്കുന്നത്, ഭക്തരുമായിട്ട് സംഘം ചെയ്യുന്നത്, കീർത്തനം ചെയ്യുന്നത്, ഭാഗവത ശ്രവണം, പിന്നെ ശാസ്ത്രവായന, ഇതെല്ലാം തത്തത് കർമ്മ പ്രവർത്തനത്തിൽ വരും. പിന്നെ നിയമങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കുന്നു. ഇനി അടുത്ത പാരഗ്രാഫ് 38ാമത്തെ പേജില് അടുത്ത പാരഗ്രാഫിൽ വരുന്നത് സംഘത്യാഗ. സംഘത്യാഗ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ഒരു വാക്ക് പറയുന്നുണ്ട്. അതെന്തായിരുന്നു? അത്യാഹാര പ്രയാസ ജൽപോ നിയമാഹാര ജനസംഘ, അല്ലെ? ജനസംഘ പോലെയാണ് ഇവിടെ സംഘത്യാഗ.
ഇപ്പൊ സംഘത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അഭക്തരുമായിട്ടുള്ള നിർജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം. ദുർജന സംസർഗം ഉപേക്ഷിക്കുക. അതാണ് ഭക്തിക്ക് താല്പര്യമില്ലാത്തവരുമായിട്ട് സംസർഗം ചെയ്യരുത്. കർമ്മികളും ജ്ഞാനികളും യോഗികളും മറ്റു അഭക്തന്മാരും ഇവരിൽ പെടുന്നു. ഒരിക്കൽ ചൈതന്യ മഹാപ്രഭു ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ ഒരാൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ ഒരാൾ വൈഷ്ണവർ അനുഷ്ഠിക്കേണ്ട സാമാന്യ പ്രവർത്തനങ്ങളെ കുറിച്ചും വിഷ്ണു ഭക്തിയുടെ സാമാന്യ തത്വങ്ങളെ കുറിച്ചും ചോദിച്ചപ്പോൾ ചൈതന്യ മഹാപ്രഭു എന്താണ് പറഞ്ഞത്? അസത് സംഗത്യാഗേ ഹേയ് വൈഷ്ണവാച. ലൗകിക ജനങ്ങളോട് അഥവാ അഭക്തരോട് സംസർഗം ചെയ്യാതിരിക്കുന്നതാണ് ലക്ഷണമാണ് വൈഷ്ണവനുള്ളത്. എന്താണ്? അസത് സംഘത്തെ ത്യജിക്കുക. അതാണ് ഒരു വൈഷ്ണവൻ ചെയ്യേണ്ടത്. ഇനി ശ്രീല നരോത്തം ദാസ് താക്കൂർ പ്രസ്താവിക്കുന്ന കാണ്ടേര ചരണ സേവി ഭക്ത സനെ വാസ. അപ്പൊ അവിടെ പറയുന്നത് കൽമശമില്ലാത്ത ഭക്തരുമായുള്ള സമ്പർക്കത്തിൽ ജീവിക്കണം. പൂർവാചാര്യന്മാരായ 6 ഗോസ്വാമിമാർ നിശ്ചയിച്ചിട്ടുള്ള യമനിയമങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. പിന്നെ 6 ഗോസ്വാമിമാരുടെ പേര് പറയുന്നുണ്ട്, ആരൊക്കെയാണ് എന്നും. പിന്നെ ഭക്തരുടെ സംഘത്തിൽ ചേർന്ന് ജീവിക്കുമ്പോൾ അഭക്തരുമായി കൂടിക്കഴിയേണ്ട അവസരമേ ഉണ്ടാവില്ല. ഭഗവത് ഭക്തന്മാരുടെ കൂടെ കഴിയുന്നതിനും ആധ്യാത്മിക ജീവിതത്തിന് ഗുണങ്ങളായ നിയമങ്ങൾ പരിശീലിക്കുന്നതിനും ജനങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നതിനായിട്ടാണ് കൃഷ്ണാവബോധ സമിതി അനവധി കേന്ദ്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇസ്കോൺ ടെമ്പിൾ ഉള്ളത് കൊണ്ട് നമുക്ക് ഭക്തരുടെ സംഘം കിട്ടുന്നു അല്ലെ. അപ്പൊ അതിനു വേണ്ടിയാണ് അത് പരിശീലിക്കാൻ വേണ്ടി, നിയമങ്ങൾ പരിശീലിക്കാനും അസത് സംഘത്തെ മാറ്റി സത്സംഗം കിട്ടാൻ വേണ്ടി അല്ലെ, ഭക്തരുടെ സംഘം കിട്ടാൻ വേണ്ടി കൃഷ്ണാവബോധ സമിതി വിവിധ കേന്ദ്രങ്ങൾ ഉണ്ടായിരിക്കും. ഇനി അടുത്ത പാരഗ്രാഫില് സതോവൃത്തിയാണ് പറയുന്നത്. അതൊന്ന് വായിക്കാമോ? ഭക്തി സേവനം എന്നതിന് ഭക്തി സേവനം എന്നത് ഈശ്വരപരങ്ങളായ കർമ്മങ്ങൾ ചെയ്യുക എന്നാണ് അർത്ഥം. അത്തരം കർമ്മങ്ങളുടെ തലത്തിൽ ത്രിവിധ ഭൗതിക ഗുണങ്ങൾ കൊണ്ടുള്ള മാലിന്യമില്ല. രജസ്, തമസ് എന്നീ ഗുണങ്ങൾ കൊണ്ടുള്ള കൽമഷം ബാധിക്കാത്ത നന്മയുടെ അഥവാ വിശുദ്ധ സത്വത്തിന്റെ തലമാണ് ഇത്. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽപ്പെട്ടവരെല്ലാം പ്രഭാതത്തിൽ 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായ മംഗളാരതിയിൽ പങ്കെടുത്ത് ഭാഗവത പാരായണം, കീർത്തനം മുതലായുള്ള കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണമെന്നാണ് നമ്മുടെ നിർദ്ദേശം. ഇപ്രകാരം അനുദിനം 24 മണിക്കൂർ വീതം നാം ഭക്തിയുത സേവനത്തിൽ കഴിയണം. സതോവൃത്തി എന്നാണ് ഇതിന് പറയുക. ജീവിതത്തിലെ ഓരോ നിമിഷവും പൂർണ്ണമായ കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ധന്യരായി തീർന്നിട്ടുള്ള പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക എന്നതാണ് അതിനർത്ഥം. ഹരേ കൃഷ്ണ. അപ്പോൾ ജീവിതത്തിലെ ഓരോ നിമിഷവും പൂർണ്ണമായ കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ധന്യരായി തീർന്നിട്ടുള്ള ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക, അതാണ് സതോവൃത്തി. അപ്പൊ ഈ പൂർവ്വ ആചാര്യന്മാര് എന്ത് ആണോ നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത് അത് നമ്മള് കണ്ണടച്ച് അത് പാലിക്കുക. അതിനെക്കുറിച്ച് നമ്മൾ വിശകലനം ചെയ്തത് ശരിയാണോ തെറ്റാണോ ഒന്നും അന്വേഷിക്കാൻ പോണ്ട. നമുക്കൊരു അസുഖം വരുമ്പോൾ ഡോക്ടർ നമ്മളോട് പറയും ഈ മരുന്ന് കഴിക്കാൻ. നമ്മളത് ആ ഡോക്ടർ പറഞ്ഞത് ശരിയാണോ, ഈ മരുന്ന് ഞാൻ കഴിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ എന്ത് പ്രവൃത്തി ഉണ്ടാകും, ഈ മരുന്നിന്റെ കെമിക്കൽ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊന്നും നമ്മൾ അന്വേഷിക്കില്ല. നമ്മൾ കണ്ണടച്ചത് വിശ്വസിക്കാൻ, ആ ഡോക്ടർ ഈ മരുന്ന് പറഞ്ഞു ഞാനത് കഴിക്കുന്നു. അതേപോലെ ആചാര്യന്മാര് നമുക്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ പ്രേമഭക്തിയില് ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നമ്മൾ എന്തൊക്കെ സാധനയിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, അത് ആചാര്യന്മാര് പറഞ്ഞു തന്ന നിർദ്ദേശങ്ങൾ അതേപടി നമ്മൾ പാലിച്ചാൽ മതി. അങ്ങനെ ചെയ്യുമ്പോഴേ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. അല്ലാതെ ഇതങ്ങനല്ലല്ലോ അത് അങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ അതില് ഏറ്റക്കുറച്ചിലും അതിൽ തിരുത്തലും വരുത്താൻ പാടില്ല. നമ്മുടെ കറണ്ട് ആചാര്യ എന്ന് പറയുന്നത് ശ്രീല പ്രഭുപാദ്. നമ്മുടെ ഈ സമയം, കാലം, സാഹചര്യം അനുസരിച്ച് എന്ത് ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മൾ പാലിക്കും. പിന്നെ ഈ കാലടി പിന്തുടരുന്നത് അനുകരണവും അനുചരണവും ഇതിലേതാ ചെയ്യണ്ടേ? അനുകരിക്കുകയാണോ അനുചരിക്കുകയാണോ ചെയ്യേണ്ടത്? അനുചരണം. അനുചരണം. അതായത് അനുകരണം എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നു അതുപോലെ ചെയ്യുക. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഉയർന്ന ശുദ്ധ ഭക്തരാണ്, അവര് ചെയ്യുന്ന പ്രവർത്തികൾ നമ്മളുടെ തലത്തിൽ നിന്ന് ചെയ്താൽ നമ്മൾ വീണു പോകും. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ട? നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത് നമ്മൾ പാലിക്കുക.
അനുചരിക്കുകയാണ് ചെയ്യേണ്ടത്. അനുചരണം. ഇനി ഇവിടെ പറയുന്നു, ഉത്സാഹിയാവുക, ഉള്ളവനാകുക, ക്ഷമയുള്ളവനാവുക, അഭക്ത സംസർഗം ഒഴിവാക്കുക, യമനിയമങ്ങൾ അനുസരിക്കുക, ഭക്ത സംസർഗത്തിൽ കഴിയുക. ഇപ്രകാരം പ്രസ്തുത പദ്യത്തിൽ ശ്രീല രൂപ ഗോസ്വാമി നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ കർശനമായി അനുസരിച്ചാൽ ഭക്തി സേവനത്തിൽ ആർക്കും മുന്നേറാൻ കഴിയും. പിന്നെ ഇവിടെ പറയുന്നുണ്ട്, ഇത്തരം അസ്ഥിര പ്രവർത്തനങ്ങളിൽ പാടെ വിമുഖനായി ഭക്തി സേവനത്തിനുതകുന്ന യമനിയമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് നമ്മളുടെ കർത്തവ്യം. അപ്പൊ ഏതിലാണ് വിമുഖരാകേണ്ടത്? കാമ്യകർമ്മങ്ങൾ ചെയ്യുക, ഭൗതികമായിട്ടുള്ള സ്വത്ത് വർദ്ധിപ്പിക്കുക, പിന്നെ യോഗസിദ്ധികൾ ആഗ്രഹിക്കുക. ഈ കാര്യങ്ങളിലൊന്നും ഭക്തന്മാർക്ക് താല്പര്യം ഇല്ല. അതൊക്കെ ഭക്തിക്ക് വിപരീതമാണ്. നമ്മൾ ഭക്തി ചെയ്തുകൊണ്ട് എനിക്ക് ഒരുപാട് സമ്പത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്നതും കർമ്മഫലം പ്രതീക്ഷിച്ച് പ്രവർത്തികൾ ചെയ്യുന്നതും, പിന്നെ ഒരുപാട് ജ്ഞാനിയാകുക, ഫേമസ് ആകാൻ നോക്കുക, അഷ്ടസിദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഇതൊക്കെ ഭക്തിക്ക് വിപരീതമാണ്. ഈ പറയുന്ന പ്രവർത്തനങ്ങളിലൊന്നും നമ്മൾ താല്പര്യപ്പെടാൻ പാടില്ല. ഇപ്പൊ പറഞ്ഞ ഈ ആചാര്യന്മാര് നിർദ്ദേശിച്ച പ്രകാരം യമനിയമങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഭക്തിയിൽ വരാൻ സാധിക്കും. ഇനി ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒന്ന് വായിക്കാമോ? എല്ലാ ജീവികൾക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി വായിക്കട്ടെ. വായിച്ചു. എല്ലാ ജീവികൾക്കും യാതൊന്നാണോ രാത്രികാലം, ആ സമയത്ത് സംയമിയായിട്ടുള്ളവൻ ഉണർന്നിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും എപ്പോൾ ഉണർന്നിരിക്കുന്നുവോ അപ്പോൾ ഉൾക്കാഴ്ചയുള്ള മുനിക്ക് രാത്രികാലമാണ്. ഭഗവത് ഭജനത്തിൽ മുഴുകിയിരിക്കുക എന്നതാണ് ഒരാളുടെ ഏറ്റവും മുഖ്യമായ കർമ്മം. അതാണ് അഭിലഷണീയമായ ജീവിത ലക്ഷ്യം. അതാണ് മാനവ ജീവിതത്തിന്റെ പരമപരിപൂർണത. ഇക്കാര്യത്തിൽ ഉറച്ച വിശ്വാസം ആവശ്യമാണ്. വെറും ധ്യാനമോ കാമ്യകർമ്മമോ യോഗാഭ്യാസമോ കൊണ്ടൊന്നും ചിരസ്ഥായിയായ പ്രയോജനം ലഭിക്കുകയില്ലെന്നും ഭക്തി സേവനം കൊണ്ട് മാത്രമേ അത് ലഭ്യമാവുകയുള്ളൂ എന്നും ദൃഢമായി വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഭക്തിമാർഗത്തിലുള്ള പരിപൂർണമായ ശ്രദ്ധ കൊണ്ട് ഉദ്ദിഷ്ട ലക്ഷ്യത്തിൽ എത്തിച്ചേരാം. മറ്റു മാർഗങ്ങളിൽ പ്രവർത്തിക്കുന്നത് നമ്മെ അസ്വസ്ഥരാക്കുകയുള്ളൂ. ശ്രീമദ് ഭാഗവതത്തിൽ 7-ാം സ്കന്ധത്തിൽ പറഞ്ഞിരിക്കുന്നു, ഭക്തിമാർഗ 7-ാം സ്കന്ധം അല്ല, 10-ാം സ്കന്ധമാണ്. 7 മാറ്റിയിട്ട് 10 ആക്കി. ശ്രീമദ് ഭാഗവതത്തിൽ 10-ാം സ്കന്ധത്തിൽ പറഞ്ഞിരിക്കുന്നു, ഭക്തിമാർഗം ഉപേക്ഷിച്ച് മറ്റു ലക്ഷ്യങ്ങൾക്കായി തപസ്സുകളിൽ ഏർപ്പെടുന്നവൻ ശുദ്ധ മനസ്കരല്ല. തപസ്സിന്റെ കാര്യത്തിൽ അവർ പുരോഗമിച്ചിരിക്കാം, പക്ഷെ അവർക്ക് ഭഗവാനെ പ്രേമഭക്തിപൂർവം സേവിക്കുന്നതിനെ കുറിച്ച് ഒരറിവുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഒരു ഭൗതികവാദിയുടെ കണ്ണില് ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നമ്മൾ ചിത്രകേതു രാജാവിന്റെ ഉദാഹരണം എടുക്കാം. ചിത്രകേതു രാജാവിന് ഒരു ഗന്ധർവ ലോകത്തില് സ്ഥാനം കിട്ടുകയും ഭാര്യമാരുമായിട്ട് വിമാനത്തില് യാത്ര ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പെട്ടെന്ന് ശാപം കിട്ടി ആരായി മാറി? ചിത്രകേതു രാജാവ് വൃത്രാസുരനായിട്ട് മാറി, അല്ലെ? അപ്പൊ ഒരു ഭൗതിക കണ്ണോട് കൂടി നോക്കുമ്പോ ആ വ്യക്തിക്ക് അധപ്പതനം സംഭവിച്ചു. അത്രയും ഐശ്വര്യത്തിൽ നിന്ന വ്യക്തി താഴ്ന്നുപോയി. പക്ഷെ അത് നേരെ ഓപ്പോസിറ്റ് ആണ് ഒരു ഭക്തന്റെ കാഴ്ചപ്പാട്. വൃത്രാസുരനായിട്ട് അദ്ദേഹത്തിന് ആ ജന്മം കിട്ടിയപ്പോ എന്താണ് അദ്ദേഹം? ഇന്ദ്രൻ പോലും അതിശയിച്ചു പോയി. വൃത്രാസുരന്റെ ആ പ്രാർത്ഥനകൾ കേട്ടപ്പോ ഇന്ദ്രൻ വിചാരിച്ചു, ഞാനാണോ ഇനി അസുരൻ? അത്രയും വലിയൊരു ഭക്തനാണല്ലോ ഈ നിൽക്കുന്നത്. അദ്ദേഹം എങ്ങോട്ട് പോയി? വൃത്രാസുരൻ നേരെ അപ്പൊ അവിടെ ആ വൃത്രാസുരനും ഇന്ദ്രനും തമ്മിലുള്ള യുദ്ധത്തിൽ ആരാ ജയിച്ചത്? ഭൗതിക കണ്ണോട് കൂട്ടി നോക്കുമ്പോ ആരാ ജയിച്ചത്? ഇന്ദ്രനാണ് ജയിച്ചത്. വൃത്രാസുരൻ മരിച്ചുപോയി. വൃത്രാസുരനെ കൊന്നു, ഇന്ദ്രൻ ജയിച്ചു. പക്ഷെ ശരിക്കും ആത്മീയ കണ്ണോട് കൂടി നോക്കിയാൽ ആരാണ് ജയിച്ചിരിക്കുന്നത്? വൃത്രാസുരൻ നേരെ വൈകുണ്ഠത്തിലേക്ക് പോയി, അല്ലെ? വൃത്രാസുരൻ വൈകുണ്ഠത്തിൽ പോയി. ഇന്ദ്രൻ ഇപ്പോഴും ആ ഭൗതിക ലോകത്ത് തന്നെ
ആണ് കിടക്കുന്നത്. അതാണ് നേരെ ഓപ്പോസിറ്റ് ആണ്. ഭൗതികവാദികളുടെ കണ്ണിൽ എന്താണോ അവർക്ക് രാത്രി എന്ന് പറയുന്നത് ആത്മീയവാദികൾക്ക് പകലും, ആത്മീയവാദികൾക്ക് രാത്രി എന്ന് പറഞ്ഞാൽ മോശമായിട്ട് കാണുന്നത് മറ്റവർക്ക് നല്ലതായിട്ട് കാണും. ആ ഒരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് ഭക്തിയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ കാമ്യ കർമ്മവോ യോഗാഭ്യാസമോ ഇതൊന്നുമല്ല. ഭക്തിയുത സേവനം എന്ന് പറയുന്നത് ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവത് ഭക്തിയിലെത്താൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവത് ഭജനത്തിൽ മുഴുകിയിരിക്കുകയാണ് മുഖ്യമായി നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ, അല്ലാതെ കാമ്യ കർമ്മങ്ങൾ അല്ല ചെയ്യേണ്ടത്. ഈ 10ാം സ്കന്ധത്തിലെ ഈ ശ്ലോകത്തില് പറയുന്നത് എന്താണ്? ഭക്തിമാർഗം ഉപേക്ഷിച്ച് മറ്റ് ലക്ഷ്യങ്ങൾക്കായി തപസ്സുകൾ ഏർപ്പെടുന്നവർ ശുദ്ധ മനസ്കരല്ല. അവരങ്ങനെ ഒരുപാട് തപസ് ചെയ്തിട്ടും ഭഗവത് പ്രേമമല്ലാതെ എന്ത് ലക്ഷ്യത്തിൽ അവർ എന്ത് ചെയ്താലും, ഏതൊക്കെ തപസ് ചെയ്താലും അതിലൊന്നും ഒരു കാര്യവും ഇല്ല എന്നാണ് പറയുന്നത്. കൂടാതെ അടുത്ത പാരഗ്രാഫിലും അവിടെയും ഒന്നും തിരുത്തിക്കോളൂ. 7ാം സ്കന്ധമല്ല, അതും 10ാമത്തെ സ്കന്ധത്തിലാണ് കേട്ടോ. വേദാബേസിൽ കറക്റ്റ് ആയിട്ട് 10th എന്നാണ് കൊടുത്തിരിക്കുന്നത്. ബുക്കിൽ മാത്രം അത് 7 എന്നാണ് കിടക്കുന്നത്. അത് 10. 10ാമത്തെ സ്കന്ധത്തിൽ വീണ്ടും പ്രസ്താവിച്ചിട്ടുള്ളത് നോക്കുക. ജ്ഞാനികളും കർമ്മികളും കഠിന വ്രതങ്ങളും തപസ്സുകളും അനുഷ്ഠിച്ചു എന്ന് വരാം. എങ്കിലും അവർക്ക് അധഃപതനം ഉണ്ടാകുന്നു. എന്തുകൊണ്ടെന്നാൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കുറിച്ച് അവർക്ക് ഒരു അറിവുമില്ല. എത്ര തപസ്സും വ്രതവും ജ്ഞാനിയും കർമ്മിയും ചെയ്താലും അവര് വീഴ്ച സംഭവിക്കും. ഭഗവാനെ അറിയുന്നില്ല അവർ. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും വീഴ്ച സംഭവിക്കില്ല, അല്ലെ? ഒരിക്കലും നിബദിക്കുകയില്ല. കൗന്ദേയ പ്രതിജാനേഹി നമേ ഭക്ത പ്രണശ്യതി എന്ന ഭഗവത്ഗീതയില് ഭഗവാൻ അർജുനനോട് പറയുന്നു. അല്ലയോ കുന്തിപുത്ര, എന്റെ ഭക്തന്മാർ നശിക്കുകയില്ലെന്ന് ദൃഢമായി വിശ്വസിച്ചാലും. വീണ്ടും 2.40 എന്താണ് ആ ശ്ലോകം? അർജുനനോട് കൃഷ്ണൻ പറയുന്നത് സത്യവായോന ഈ പ്രയത്നത്തിൽ നാശമോ ഹാനിയോ സംഭവിക്കാൻ പോകുന്നില്ല. ഈ മാർഗത്തിൽ അല്പം ആയിട്ടെങ്കിലും ചെയ്യുന്ന പരിശ്രമം ഏറ്റവും വലിയ ആപത്തിൽ നിന്ന് സാധകനെ രക്ഷിക്കും. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഇതുവരെ വായിക്കണേ. മാതാജി ഇന്ന് വായിച്ചിരുന്നോ? ഇല്ല, വായിച്ചു. കൃഷ്ണ, ഭക്തിമാർഗം അത്രയും വിശുദ്ധവും പരിപൂർണവുമാണ്. ഒരിക്കൽ ആരംഭിച്ചു കഴിഞ്ഞാൽ അത് അവനെ നിർബന്ധപൂർവം വിജയത്തിലേക്ക് ആകർഷിച്ചു ചിലപ്പോൾ ഒരുവൻ തന്റെ ഭൗതിക പ്രവർത്തനങ്ങളെ വികാരാവശം കൊണ്ട് നിർത്തിവെച്ച് പരമപുരുഷന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിക്കുകയും അങ്ങനെ ഭക്തിമാർഗത്തിൽ ആദ്യമായി കാൽ കുത്തുകയും ചെയ്യാം. അപ്രകാരമുള്ള പക്വത വരാത്ത ഒരു ഭക്തനായാലും അവന് നഷ്ടമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് ഒരാൾ വർണ്ണാശ്രമ ധർമ്മങ്ങൾ ചിട്ടപ്പെടുത്തി നടത്തുകയും ഭക്തിമാർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അയാൾക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാവുക? പതനം സംഭവിച്ച ഒരു ഭക്തനെ അടുത്ത ജന്മത്തിൽ ഒരു എളിയ കുടുംബത്തിൽ പിറന്നാലും താൻ എവിടെ നിർത്തിയോ അവിടെ നിന്ന് തന്റെ ഭക്തി സാധനങ്ങൾ തുടരുവാൻ സാധിക്കും. ഭക്തി സേവനം അഹൈതുകവും അപ്രാഹിതവും ആയിരിക്കണം. നിസ്സാര കാരണം കൊണ്ട് തുടങ്ങാവുന്നതോ നിസ്സാര കാരണം കൊണ്ട് നിർത്താവുന്നതോ അല്ല അത്. ഭൗതികതയുടെ പ്രതിബന്ധം കൊണ്ട് എന്നേക്കുമായി നിന്നു പോകുന്നതുമല്ല. ആകയാൽ ഒരു ഭക്തന് തന്റെ പ്രവർത്തനത്തിൽ വിശ്വാസത്തോടു കൂടി തന്നെ ഇരിക്കാം. കർമ്മിയുടെയോ ജ്ഞാനിയുടെയോ യോഗിയുടെയോ പ്രവർത്തനങ്ങളിൽ അവന് താല്പര്യം ഉണ്ടാകേണ്ടതില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇനി അടുത്ത പാരഗ്രാഫ് വേറെ ആരെങ്കിലും ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. കർമ്മികളിലും ജ്ഞാനികളിലും യോഗികളിലും തീർച്ചയായും ഒട്ടനേകം ആർജിത ഗുണവിശേഷങ്ങളുണ്ട്. എന്നാൽ ആ നല്ല ഗുണങ്ങളെല്ലാം ഒരു ഭക്തനിൽ അനായാസം കൈവന്നു ചേരും. ഒരു ബാഹ്യ പ്രയത്നത്തിന്റെയും ആവശ്യമില്ല. ശ്രീമദ് ഭാഗവതത്തിൽ 5, 18, 12 പറഞ്ഞിട്ടുള്ളതുപോലെ ശുദ്ധമായ പ്രേമഭക്തി ശീലിക്കുന്ന ഒരുവനിൽ ദേവന്മാരുടെ എല്ലാ നല്ല ഗുണങ്ങളും അനുക്രമം പ്രകാശിതങ്ങളായി തീരും. ഭക്തന് യാതൊരു ഭൗതിക പ്രവർത്തനങ്ങളിലും താല്പര്യമില്ലാത്തത് കൊണ്ട് ഭൗതികത കൊണ്ടുള്ള ദോഷം അവനെ ഒട്ടും ബാധിക്കുകയില്ല. ഐശ്വര്യമയമായ ജീവിതത്തിന്റെ തലത്തിലേക്ക് അവൻ ഉടനെ ഉയർത്തപ്പെടും. എന്നാൽ
ജ്ഞാനി, യോഗി, കർമ്മി, ധാനി, ദേശസ്നേഹി മുതലായവരുടേതു പോലുള്ള തുച്ഛങ്ങളായ പ്രവർത്തനങ്ങളിൽ നിന്നൊന്നും ഒരു മഹാത്മാവിന്റെ അവസ്ഥയിലേക്ക് ഉയരുവാൻ സാധിക്കുകയില്ല. അത്തരത്തിലുള്ളവൻ ഒരു ദുരാത്മാവായി തന്നെ വികലചിത്തനായി തന്നെ ഇരിക്കുകയുള്ളൂ. ഭഗവത്ഗീതയിലെ ശ്ലോകം 9-13 നോക്കുക. മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. കുന്തി കുമാരനായ അർജുന, മായയിൽ ഭ്രമിക്കാത്ത മഹാത്മാക്കൾ ദൈവികമായ പ്രകൃതിയാൽ രക്ഷിക്കപ്പെട്ടവരാണ്. എന്നെ പരമപുരുഷോത്തമനായും സർവഭൂതങ്ങളുടെയും ആദിയായും നാശരഹിതനായും അറിയുന്നവർ എപ്പോഴും ഭക്തി സേവനത്തിലൂടെ എന്നെ തന്നെ പൂർണ്ണമായും ഭജിച്ചുകൊണ്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഇനി വായിക്കാനാ? ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. അത് അടുത്ത വേറെ ആരെയും വായിക്കും. അപ്പൊ ഇവിടെ പറയുന്ന കർമ്മികളും ജ്ഞാനികളും യോഗികൾക്കും ഉള്ള ഗുണങ്ങളെല്ലാം ഭക്തി ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് വരും. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഈ ശ്ലോകത്തില് പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവനോട് കളങ്കമില്ലാത്ത ഭക്തി വളർത്തുകയാണെങ്കിൽ ഭക്തി എടുത്ത ഒരാളുടെ ശരീരത്തിൽ എല്ലാ ദേവന്മാരും അവരുടെ ഉന്നത ഗുണങ്ങളായ മതം, ജ്ഞാനം, ത്യാഗം എന്നിവ പ്രകടമാകുന്നു. മറുവശത്ത് ഭക്തിപൂർവ്വം സേവനം ചെയ്യാത്ത ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് നല്ല ഗുണങ്ങളൊന്നുമില്ല. നിഗൂഢ യോഗ പരിശീലനത്തിലും കുടുംബത്തെയും ബന്ധുക്കളെയും പരിപാലിക്കുന്നതിനുള്ള സത്യസന്ധമായ ശ്രമത്തിലും അയാൾ നിപുണനാണെങ്കിൽ പോലും അയാൾ സ്വന്തം മാനസിക അനുമാനങ്ങളാൽ നയിക്കപ്പെടുകയും ഭഗവാന്റെ ബാഹ്യശക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുകയും വേണം. അത്തരം ഒരു മനുഷ്യരിൽ എങ്ങനെ നല്ല ഗുണങ്ങൾ ഉണ്ടാകും? അപ്പൊ ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും ആ വിശ്വാസം നമുക്ക് ആദ്യം ദൃഢമായിട്ടുള്ള ആ വിശ്വാസം ഒരിക്കലും നമ്മൾ ചെയ്യുന്നതില് വീഴ്ച അതായത് നമുക്ക് അധപ്പതനം ഉണ്ടാകില്ല. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. ഭഗവാനോടുള്ള ആ ഭക്തി ചെയ്യുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അവന് ഉയർച്ച ഉണ്ടാകും. ഈ ജന്മം അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. അടുത്ത ജന്മം അത് തുടരാനുള്ള സാഹചര്യത്തിലായിരിക്കും നമുക്ക് ആ ജന്മം കിട്ടുക. കൂടാതെ ഇവിടെ മഹാത്മാവിനെ ദുരാത്മാവ് പറയുന്നുണ്ട് അല്ലെ? ആരാണ് ദുരാത്മാവ് എന്ന് പറയുന്നത്? ജ്ഞാനി, യോഗി, കർമ്മി, ദാനി, ദേശസ്നേഹി ഇങ്ങനെയുള്ള തുച്ഛമായ പ്രവർത്തനങ്ങളിൽ നിന്നൊന്നും ഒരു മഹാത്മാവിന്റെ അവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കില്ല. അത്തരത്തിലുള്ളവർ ഒരു ദുരാത്മാവായി തന്നെ ഇരിക്കുകയുള്ളൂ. എത്ര വലിയ ദാനിയാണെങ്കിലും ദേശസ്നേഹിയാണെങ്കിലും ഭൗതിക ലോകത്തുള്ളവർ അവരെ പുകഴ്ത്തി പറയും. അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ആ ശ്ലോകമാണ് ഭഗവത്ഗീതയിൽ യാ നിശ സർവഭൂതാന. അവര് ഭൗതിക ലോകത്തുള്ളവര് വളരെ ഉയർത്തി കാണിക്കുന്നവര് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ആത്മീയ തലത്തിലുള്ളവരുടെ കാഴ്ചപ്പാടില്. അത് രാവും പകലും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പൊ ആദ്യമൊക്കെ ഭക്തിയിൽ വരുമ്പോ നമുക്കത് എനിക്കത് വരുന്നില്ലല്ലോ, എല്ലാരും പുകഴ്ത്തി അവരാണ് ശരിയെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷെ അങ്ങനെയല്ല. ഭൗതിക തലത്തില് ആൾക്കാര് വലുത് എന്ന് പറയുന്നത് ആത്മീയ തലത്തിൽ അത് തുച്ഛമാണ്. അപ്പൊ അതിലൊരു ഉദാഹരണമാണ് നമുക്ക് ക്ഷമ, ടോളറേറ്റ് ചെയ്യുക. ഒരു ഭൗതികവാദിയെ സംബന്ധിച്ച് നമ്മൾ ക്ഷമിക്കുക, നമ്മളൊന്നും പറയാതിരിക്കുക എന്ന് പറഞ്ഞാൽ അയ്യോ ഇവനെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, ഇവനെ ഒരു ഒന്നിനും കൊള്ളാത്തവനെന്ന് പറയും. പക്ഷെ ആ ക്ഷമയോടെ ഇരിക്കുന്നവനാണ് ആത്മീയ തലത്തിൽ ഉയർന്നവൻ. അവനാണ് ആ ക്ഷമയുള്ളവനെയാണ് ഭഗവാൻ കൂടുതൽ കാരുണ്യം കൊടുക്കുന്നത്. അവൻ ആ പരിതസ്ഥിതിയിൽ അവൻ ക്ഷമിച്ചു. ആ ക്ഷമയ്ക്ക് അത്രയും പ്രാധാന്യം കൊടുക്കുന്നു. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഭൗതികവാദികൾ കാണും. ആ ഒരു ഓപ്പോസിറ്റ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഈ ജ്ഞാനി എന്ന് പറയുന്നത്, യോഗി എന്ന് പറയുന്നത്, കർമ്മികളും ഒക്കെ ദുരാത്മാവാണ്. ആരാണ് മഹാത്മാവ്? മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത ഭജന്ത്യാനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. ആരാണ്? മായയിൽ ഭ്രമിക്കാത്ത മഹാത്മാവ്. അവൻ യോഗമായയുടെ ദേവീം പ്രകൃതി, ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ നിയന്ത്രണത്തിലുള്ള വ്യക്തിയാണ് മഹാത്മാവ് അല്ലെ? നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ അത് കണ്ടു. ദുരാത്മാവ് ആരാണ്, മഹാത്മാവ് ആരാണ്? എന്നെ പരമപുരുഷോത്തമനായും സർവഭൂതങ്ങളുടെ ആദിയായും നാശരഹിതനായും അറിയുന്നവൻ എപ്പോഴും ഭക്തി സേവനത്തിലൂടെ എന്നെ തന്നെ പൂർണ്ണമായി ഭജിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ലാസ്റ്റ് പാരഗ്രാഫ് വായിച്ചോളൂ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ.
ഭഗവാന്റെ ഭക്തന്മാരെല്ലാം അദ്ദേഹത്തിന്റെ പരമമായ ശക്തിയാൽ സംരക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് അവർ ഒരിക്കലും ഭക്തിമാർഗം ഉപേക്ഷിച്ച് കർമ്മിയുടെയോ ജ്ഞാനിയുടെയോ യോഗിയുടെയോ മാർഗം സ്വീകരിക്കരുത്. ഈ വസ്തുതയാണ് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന പദ്യഭാഗം കൊണ്ട് വ്യക്തമാക്കപ്പെടുന്നത്. ഭക്തിയുത സേവനത്തിന് അനുഗുണങ്ങളായ യമനിയമങ്ങളെ ഉത്സാഹത്തോടും ക്ഷമയോടും ധൈര്യത്തോടും കൂടി ചെയ്തുകൊണ്ടിരിക്കണം എന്നതാണ് ഇതിന്റെ അർത്ഥം. ഈ രീതിയിൽ ഭക്തിമാർഗത്തിൽ ഒരാൾക്ക് നിർവിഘ്നമായ പുരോഗതി നേടുവാൻ കഴിയും. ഹരേ കൃഷ്ണ. താങ്ക് യു ഫോർ ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ എന്താണ്, നമ്മൾ ഒരിക്കലും ഭക്തിമാർഗം ഉപേക്ഷിക്കരുത്. അതാണ് പ്രഭുപാദർ ലാസ്റ്റ് ഇതിന്റെ അവസാനം പറയുന്നത്. ഇത് ഒരുപാട് പേര് അങ്ങനെ പോയിട്ടുണ്ട്. പ്രഭുപാദരുടെ ആദ്യം വന്ന കുറെ പേര് ഇതിട്ടിട്ട് അവര് വേറെ മെഡിറ്റേഷൻ, ജ്ഞാനയോഗ, അഷ്ടാംഗ യോഗ ഇതിലൊക്കെ പോയിട്ടുള്ളവരുണ്ട്. അതുകൊണ്ടാണ് പ്രഭുപാദർ സ്ട്രെസ് ചെയ്ത് പറയുന്നത് ഈ ഭക്തിമാർഗം ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഇത് ഉപേക്ഷിച്ച് മറ്റു യോഗയില് സ്വീകരിക്കരുത്. നമുക്ക് ക്ഷമ വേണം, ഉത്സാഹം വേണം, ആ വിശ്വാസം വേണം. അപ്പൊ ആ വിശ്വാസം കൂടാതെ പ്രവർത്തനം, തത്തത് കർമ്മ പ്രവർത്തനം. അപ്പൊ ഈ പദ്യത്തിൽ പറഞ്ഞ ഈ 6 കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ പുരോഗതിയിൽ നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 3-ാമത്തെ കഴിഞ്ഞു. അപ്പൊ ഈ 3 ശ്ലോകങ്ങളും ഏതിലാണ് വരിക? നമ്മുടെ ഭക്തിയിലെ 9 ശ്രദ്ധ, സാധുസംഗ, ഭജന, ക്രിയ, അതിലേതാ വരിക? ഭജനക്രിയ. ആ, ഭജനക്രിയ അല്ല. ആദ്യത്തെ ശ്രദ്ധ അല്ലേ? ശ്രദ്ധയിലാണ് 1, 2, 3 പറയുന്നത്. ഇനി നമ്മള് ഈ ഭക്തിവിനോദ് ഠാക്കൂറിന്റെ ഒരു ഭജനയുണ്ട്. OA വൈഷ്ണവ ഠാക്കൂർ, എല്ലാവർക്കും അറിയാവുന്ന ഭജനയായിരിക്കല്ലോ, ശരണാഗതിയില്. ആരെങ്കിലും ഒന്ന് ചെല്ലാമോ? ഹരേ കൃഷ്ണ. OA വൈഷ്ണവ ഠാക്കൂര ദയാര സാഗര এ দাসে করুণা করি দিয়া পদা ছায়া সদোহে আমায়া তোমারা ചരണ ধরি. അപ്പൊ ഇതില് ഈ ശ്ലോകത്തില് നമ്മളിപ്പോ പഠിച്ച 6 കാര്യങ്ങൾ ഇടയ്ക്ക് ഇതുവരെ നമ്മൾ പഠിച്ചതിൽ പറഞ്ഞുണ്ട്. അടുത്ത ഛായ വേഗാദോമി ഛായ ദോഷാസോദി ഛായ ഗുണ ദേഹോ ദാസേ ഛായ സത്സംഗ ദേഹോ ഹേ ആമാരെ ബോഷേ ജി സംഗേ. അപ്പൊ എന്റെ 6 ഇതില് പറയുന്ന മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം എന്താണ് ഇതിന്. എന്റെ 6 അഭിനിവേശങ്ങളെ നിയന്ത്രിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. എന്റെ 6 തെറ്റുകൾ പരിഹരിക്കണമേ. എന്റെ 6 ഗുണങ്ങൾ എനിക്ക് നൽകണമേ. ഈ പറയുന്ന 6 തെറ്റുകൾ എന്ന് പറയുന്നത് ഏതാ? 6 തെറ്റുകൾ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ പഠിച്ച ശ്ലോകം. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം. അതാണ് ആദ്യം പറയുന്ന എന്റെ 6 അഭിനിവേശങ്ങളെ നിയന്ത്രിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. അത് ഫസ്റ്റ് ശ്ലോക. വാചോവേഗം, മനസ്സക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥ. ഈ 6 ഗുണമാണ് 6 അഭിനിവേശങ്ങളെ നിയന്ത്രിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറയുന്നത്. പിന്നെ എന്റെ 6 തെറ്റുകൾ പരിഹരിക്കണമേ. 6 തെറ്റുകൾ അത്യാഹാര പ്രയാസശ്ച പ്രജൽപ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം. പിന്നെ 6 ഗുണങ്ങൾ എനിക്ക് നൽകണമേ. ഇന്ന് നമ്മൾ പഠിച്ച ശ്ലോകം. 6 ഗുണങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഉത്സാഹ, നിശ്ചയ, ധൈര്യ, തത്തത് കർമ്മ പ്രവർത്തന, സംഗത്യാഗ, സദോഭത്തെ. 6 തരത്തിലുള്ള പവിത്രമായ സഹവാസം. അത് നമ്മൾ നാളെ പഠിക്കുന്ന ദദാതി പ്രതിഗ്രഹണാദി ഗുഹ്യമാക്യാദി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചെയ്വ. ആ 6 കാര്യങ്ങൾ ഇത് എനിക്ക് സമർപ്പിക്കണമേ.
ഇത് ഭക്തിവിനോദ് ഠാക്കൂറിന്റെ ശരണാഗതിയിലുള്ള OA വൈഷ്ണവ ഠാക്കൂർ. അതിനകത്ത് നമ്മളിപ്പോ ഈ ഉപദേശാമൃതത്തിലെ ആദ്യത്തെ 4 ശ്ലോകങ്ങൾ ഈ രണ്ടാമത്തെ ഈ വരികളിൽ പറയുന്നുണ്ട്. ബലഹരിനാമ സങ്കീർത്തനെ തുമി കൃപാ കോരി ശ്രദ്ധാ ബിന്ദു ദിയ ദേഹോ കൃഷ്ണ നാമധാനി. അവിടെ പറയുന്നത് ഹരിയുടെ വിശുദ്ധ നാമത്തിൽ സങ്കീർത്തനം മാത്രം തുടരാൻ എനിക്ക് ശക്തിയില്ല. കൃഷ്ണന്റെ വിശുദ്ധ നാമത്തിന്റെ മഹത്തായ നിധി ലഭിക്കുന്നതിന് ഒരു തുള്ളി വിശ്വാസം മാത്രം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. തോമാരാ കൃഷ്ണ തീത്തെ പാരോ തോമര സഗതിയാശേ ആമി തോ കംഗല കൃഷ്ണ കൃഷ്ണ ബോലി ധൈതവ പച്ചേ പച്ചേ. കൃഷ്ണൻ നിങ്ങളുടേതാണ്, അവനെ എനിക്ക് നൽകാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട്. കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ പിന്നിൽ ഓടുകയാണ്. അപ്പൊ ഇത് ഇവിടെ താഴെ എഴുതിയിട്ടുണ്ട്. 6 അഭിനിവേശങ്ങൾ: വാക്കുകൾ, മനസ്സ്, കോപം, നാവ്, ആമാശയം, ജനനേന്ദ്രിയം. അതാണ് വാചോവേഗം, മനസ്സക്രോധവേഗം, ജിഹ്വാവേഗം, ഉദരോപസ്ഥവേഗം. പിന്നെ 6 ദോഷങ്ങൾ എന്ന് പറയുന്നത് അമിത ഭക്ഷണം, ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി, നിയന്ത്രണ തത്വങ്ങൾ പാലിക്കുന്ന, അതായത് അത്യാഹാര, പ്രയാസശ്ച, പ്രജൽപ, നിയമാഗ്രഹ, ജനസംഘർഷ, ലൗല്യം. ഭക്തിപൂർവ്വ സേവനം അനുഷ്ഠിക്കുന്നതിനുള്ള ഉത്സാഹ, നിശ്ചയധൈര്യം, അവയാണ് അതിവിടെ താഴെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നാളെ പഠിക്കുന്ന നമ്മുടെ ശ്ലോകവും കൂടി ഇതിൽ പറയുന്നു. ഹരേ കൃഷ്ണ. ഈ ഒരു ഇതുമായിട്ട് കണക്ട് ആയതുകൊണ്ട് ഞാൻ ഈ ഭജൻസ് ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ലിങ്ക് ഒന്ന് ഇട്ട് തരാൻ പറ്റുമോ? അറ്റൻഡൻസ് ലിങ്ക് ഇല്ലേനു, ലേറ്റ് ആയി പോയി. കുറെ വട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും അങ്ങനെ ഇടാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ കുഴപ്പമില്ല, പ്രഭു ഇപ്പം എപ്പോഴും അല്ലല്ലോ, അല്ലേ, ഇടയ്ക്കൊക്കെ നമുക്ക് ചിലപ്പോ നെറ്റിന്റെ ഒക്കെ പ്രശ്നം വരികയൊക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ചോദ്യങ്ങളെല്ലാം ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ. ശരിക്കും ഇതിനകത്ത് കുറെ ചോദ്യങ്ങളുണ്ട്. പക്ഷെ നമുക്ക് രണ്ടുകൂടെ കമ്പൈൻ ചെയ്തല്ലേ പരീക്ഷ. ഉപദേശാമൃതവും വേണം പഠിക്കണം, ഈശോപനിഷത്തും വേണം. അപ്പൊ ഇതിനകത്തുള്ള ആകെ 19 ക്വസ്റ്റ്യൻസേ എടുത്തിട്ടുള്ളൂ. അപ്പൊ അത് ഇത്രയും പഠിച്ചാൽ മതി ഉപദേശാമൃതത്തില്. ഇനി ഈശോപനിഷത്തില് ഇതുപോലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ക്ലോസ്ഡ് ബുക്കിൽ രണ്ടുകൂടെ കമ്പൈൻ ചെയ്യും. ഇനി ഞാൻ ഓപ്പൺ ബുക്ക് ഇന്ന് ഇടാം കേട്ടോ. ഓപ്പൺ ബുക്ക് ഉപദേശാമൃതത്തില് ഒരേ ഒരു ഓപ്പൺ ബുക്കേ ഉള്ളൂ, അത് ഞാൻ ഇന്ന് ഇട്ടേക്കാം. പിന്നെ ഈശോപനിഷത്തിലാണ് അടുത്ത ഓപ്പൺ ബുക്ക് എസ്സേ ഉള്ളത്. ഹരേ കൃഷ്ണ. നാളെയും മറ്റന്നാളും ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, പറ്റുവാണെങ്കിൽ കയറാൻ ശ്രമിക്കാൻ പറയാം. ആ ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. ഒരു സങ്കീർത്തനുണ്ട്, പിന്നെ ഗുരുപ്രഭു എന്ന് പറഞ്ഞ മുതിർന്ന വൈഷ്ണവ സത്സംഗത്തിൽ വരുന്നത്. അപ്പൊ അതിന്റെ ആവശ്യത്തിന് പോകണം. കയറാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും കയറും. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല പ്രഭു. ഹരേ കൃഷ്ണ. അതും ഭഗവത് സേവനത്തിനല്ലേ പോകുന്നത്. ഹരേ. അപ്പൊ വേറെ സംശയം ഇല്ലെങ്കിൽ നമുക്ക് ഇന്ന് ചുരുക്കാം അല്ലേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे हरि हरि। താങ്ക് യു. Thank you, Hare Krishna. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ.